ഉറങ്ങാതെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കുശലങ്ങളിലോ മറ്റേതെങ്കിലും പരിചയപ്പെടലുകളിലോ ഒന്നുമില്ലാതെ ആ തർവിയത്ത് അങ്ങോട്ട് റാഹത്തിൽ ചൊല്ലി നമ്മുടെ ഈ മജ്‌ലിസിൽ റഹ്മത്തിന്റെ മലക്ക് ഇറങ്ങിക്കൊണ്ട് നമ്മുടെ لا إله إلا الله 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 إلا الله لا إله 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 إلا الله إلا الله لا إله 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 إلا الله محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعلم ورضي الله تعالى أن أهل بيته الطيبين الطاهرين وأصحابه الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعنا معهم برحمتك يا أرحم الراحمين بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد بسم الله الرحمن الرحيم
قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيدنا الفقيه المقدم الشيخ محمد بن علي بعلوي وأصوله وفروعه وكافة ساداتنا آل بعلوي إن الله يعلي درجاتهم وينفعنا بهم بعلومهم وأسرارهم وأنوارهم وبركاتهم في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين وإلى حضرات أرواح جميع ساداتنا الصوفية أينما كانوا من مشارق الأرض إلى مغاربها الفاتحة بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لصاحب الراتب الكبير القطب الشهير الحبيب السيد عبد الله بن علوي الحداد رضي الله عنه بعلوي وأصوله وفروعه إن الله يعلي درجاتهم في الجنة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية وإلى حضرة الحبيب سيدنا محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين وإلى حضرات سائر الأنبياء والمرسلين والصحابة والتابعين خصوصا منهم إلى حضرات ساداتنا البدريين رضي الله تعالى عنهم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين وإلى حضرات الأئمة الأربعة المجتهدين والأقطاب الأربعة والفقهاء والمفسرين والمحدثين من أهل السنة والجماعة رضي الله تعالى عنهم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين وإلى حضرات أساتذتنا وأساتذتهم ومشايخنا ومشايخهم ومشايخ سلسلة القادرية والرفاعية والنقشبندية وجميع الأولياء من مشارق الأرض إلى مغاربها الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين استغفروا ربكم إنه كان غفارا أستغفر الله العظيم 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 يا الله يا رحمن يا رحيم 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 إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. أسماء البدر جلانا സദസ്സില് ആദ്യമായി വരുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഓരോ മദനീയങ്ങളുടെ പേര് പറയുമ്പോഴും റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലണം. സ്ത്രീകളുടെ ഭാഗത്ത് അദബിലും ചിട്ടയിലും വരണം, ഇരിക്കണം, തർലിയത്ത് ചൊല്ലണം. സൗകര്യമില്ലാത്തവർക്ക് പുറത്തു പോകാവുന്നതാണ്. ആരെയും ഇങ്ങോട്ട് വരണമെന്ന് സ്വന്തം ആവശ്യത്തിന് വേണ്ടി വന്നവരായിരിക്കും. അതുകൊണ്ട് കളിക്കാൻ വേണ്ടിയോ ഗെയിം കളിക്കാനോ വാട്സപ്പ് മെസ്സേജ് അയക്കാനൊന്നോ മദീനാ മജ്‌ലിസിൽ വന്നിട്ട് ബുദ്ധിമുട്ടാകേണ്ടതില്ല. വീട്ടിൽ തന്നെ അതിന് ധാരാളം സൗകര്യം ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ ധാരാളം രോഗികളും പ്രയാസങ്ങളുള്ളവരും വലിയ പ്രശ്നങ്ങൾ മനസ്സിൽ കരുതി വന്ന എത്രയോ മുഅ്മിനീങ്ങളാണ്. അതിനിടയിൽ രണ്ടു മൂന്നാളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഫേസ്ബുക്ക് നോക്ക്, എന്ത് കാര്യമാണെങ്കിലും സദസ്സിലിരുന്ന് ചെയ്താൽ ബദരീങ്ങളെ പൊരുത്തുണ്ടാവില്ല, ഹബീബിന്റെ പൊരുത്തുണ്ടാവില്ല, അള്ളാഹുവിന്റെ പൊരുത്തുണ്ടാവില്ല. ഈ സൗകര്യങ്ങൾ ഒരുക്കി നിങ്ങളെ ഇങ്ങോട്ട് വരുത്തിയത്, വരാൻ പറഞ്ഞത് നിക്കറ് ചൊല്ലാൻ വേണ്ടിയാണ്, സ്വലാത്ത് ചൊല്ലാൻ വേണ്ടിയാണ്, മഹാന്മാരെ സ്മരിക്കാൻ വേണ്ടിയാണ്. അതിനപ്പുറം വല്ല കാര്യങ്ങൾക്ക് വേണ്ടി വരുന്നവർ ദയവ് ചെയ്ത് ഈ സദസ്സിന്റെ കുരുത്തക്കേട് വാങ്ങാൻ വേണ്ടി ഇങ്ങോട്ട് വരരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ആണുങ്ങളോട് പറയുന്നു, സ്ത്രീകളോടും പറയുന്നു. അസ്മാഉൽ ബദ്ർ ചൊല്ലുമ്പോൾ ഓരോ പേരിനും റളിയല്ലാഹു അൻഹു എന്ന് ചൊല്ലണം. ഈ ഇവിടെ കൂടി ആയിരക്കണക്കിന് ആളുകൾ എല്ലാവരും റളിയല്ലാഹു അൻഹു എന്ന് പറയുമ്പോൾ ആ തെറിയത്തെല്ലാം ആ മഹാന്മാരുടെ ഹളറത്തിലേക്ക് എത്തും. അവർ നമ്മ കാണും, അള്ളാഹു കാണും, ഹബീബ് കാണും സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നല്ല ഇഖ്ലാസിൽ ആത്മാർത്ഥതയിൽ ഉറങ്ങാതെ ക്ഷീണം വരാതെ ചൊല്ലുക, പ്രത്യേക ഉദ്ദേശങ്ങളൊക്കെ മനസ്സിൽ കരുതുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
بسم الله الرحمن الرحيم. ذكر الشيخ الداراني رحمة الله عليه أنه سمع من مشايخ الحديث أن الدعاء مستجاب عند ذكر أسماء أهل بدر رضي الله عنهم، قال مجرب، وقال غيره إن كثيرا من الأولياء لم تحصل له الولاية إلا بقراءة أسمائهم والتوسل بهم. اللهم لك الحمد حمدا دائما بدوامك وباقيا ببقائك. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا محمد. اللهم إنا نسألك بسيدنا ومولانا محمد صلى الله عليه وسلم وسيدنا أبي بكر الصديق رضي الله عنه وسيدنا عمر بن الخطاب رضي الله عنه وسيدنا عثمان بن عفان رضي الله عنه وسيدنا علي بن أبي طالب رضي الله عنه وسيدنا طلحة بن عبيد الله رضي الله عنه وسيدنا الزبير بن العوام رضي الله عنه وسيدنا عبد الرحمن بن عوف رضي الله عنه وسيدنا سعد بن أبي وقاص رضي الله عنه وسيدنا سعيد بن زيد رضي الله عنه وسيدنا أبي عبيد عمرو بن الجراح رضي الله عنه وسيدنا أبي بن كعب رضي الله عنه وسيدنا الأخنس بن خبيب رضي الله عنه وسيدنا أرقم بن أبي الأرقم رضي الله عنه وسيدنا أسعد بن يزيد رضي الله عنه وسيدنا أنس بن معاذ رضي الله عنه وسيدنا أنس رضي الله عنه وسيدنا أنيس بن قتادة رضي الله عنه وسيدنا أوس بن ثابت رضي الله عنه وسيدنا أوس بن خوري رضي الله عنه وسيدنا إياس بن أوس رضي الله عنه وسيدنا إياس بن البكيد رضي الله عنه وسيدنا بجير بن أبي بجير رضي الله عنه وسيدنا بحاس بن ثعلبة رضي الله عنه وسيدنا البراء بن معرور رضي الله عنه وسيدنا بسبسة بن عمرو رضي الله عنه وسيدنا بشير بن البراء رضي الله عنه وسيدنا بشير بن سعيد رضي الله عنه وسيدنا بلال بن رباح رضي الله عنه وسيدنا تميم مولى خراش رضي الله عنه وسيدنا تميم مولى بني غنم بن سلم رضي الله عنه وسيدنا تميم بن يعار رضي الله عنه وسيدنا ثابت بن أرقم رضي الله عنه وسيدنا ثابت بن ثعلبة رضي الله عنه وسيدنا ثابت بن خالد رضي الله عنه وسيدنا ثابت بن عمرو رضي الله عنه وسيدنا ثابت بن هزال رضي الله عنه وسيدنا ثعلبة بن حاتب رضي الله عنه وسيدنا ثعلبة بن عمرو رضي الله عنه وسيدنا ثعلبة بن عنبة رضي الله عنه وسيدنا ثقفة بن عمرو رضي الله عنه وسيدنا جابر بن عبد الله بن رياب رضي الله عنه وسيدنا جابر بن عبد الله بن عمرو رضي الله عنه وسيدنا جبار بن زخر رضي الله عنه وسيدنا جبر بن عتيك رضي الله عنه وسيدنا جبير بن اياس رضي الله عنه وسيدنا الحارث بن انس رضي الله عنه وسيدنا الحارث بن اوس بن رافع رضي الله عنه وسيدنا الحارث بن اوس بن معاذ رضي الله عنه وسيدنا الحارث بن حاتم رضي الله عنه وسيدنا الحارث بن خزيمة رضي الله عنه وسيدنا الحارث بن خزمة رضي الله عنه وسيدنا الحارث بن ابي خزمة رضي الله عنه وسيدنا الحارث بن صمة رضي الله عنه وسيدنا الحارث بن عرفجة رضي الله عنه وسيدنا الحارث بن قيس رضي الله عنه وسيدنا الحارث بن قيس رضي الله عنه وسيدنا الحارث بن النعمان رضي الله عنه وسيدنا حارثة بن صراغة رضي الله عنه وسيدنا حارثة بن النعمان رضي الله عنه وسيدنا حاتم بن أبي بلتعة رضي الله عنه وسيدنا حاتم بن عمرو رضي الله عنه وسيدنا الحباء بن المنذر رضي الله عنه وسيدنا حبيب بن الأسود رضي الله عنه وسيدنا حرام بن حان رضي الله عنه وسيدنا حريث بن زيد رضي الله عنه وسيدنا الحسين بن الحارث رضي الله عنه وسيدنا حمزة بن الحمير رضي الله عنه وسيدنا حمزة بن عبد المطلب رضي الله عنه وسيدنا خالد بن زيد رضي الله عنه وسيدنا خالد بن البكير رضي الله عنه وسيدنا خالد بن قيس رضي الله عنه وسيدنا خباء بن الأرت رضي الله عنه وسيدنا خباء بن مولى عتبة رضي الله عنه وسيدنا خبيب بن إسحاق رضي الله عنه وسيدنا خراش بن قتادة رضي الله عنه وسيدنا خراش بن سمة رضي الله عنه وسيدنا خريم بن فاتك رضي الله عنه وسيدنا خلاد بن رافع رضي الله عنه وسيدنا خلاد بن سويد رضي الله عنه وسيدنا خلاد بن عمرو رضي الله عنه وسيدنا خلاد بن قيس رضي الله عنه وسيدنا خليد بن قيس رضي الله عنه وسيدنا خليفة بن عدي رضي الله عنه وسيدنا خنيس بن حذافة رضي الله عنه وسيدنا خوات بن جبير رضي الله عنه وسيدنا خولي بن أبي خولي رضي الله عنه وسيدنا ذكوان بن عبيد رضي الله عنه وسيدنا ذي الشمارين بن عبد عمرو رضي الله عنه وسيدنا راشد بن المعلى رضي الله عنه وسيدنا رافع بن الحارث رضي الله عنه وسيدنا رافع بن عنجدة رضي الله عنه وسيدنا رافع بن مالك رضي الله عنه وسيدنا رافع بن المعلى رضي الله عنه وسيدنا رافع بن يزيد رضي الله عنه وسيدنا ربيعة بن رافع رضي الله عنه وسيدنا ربيعة بن إياس رضي الله عنه وسيدنا ربيعة بن أكثم رضي الله عنه وسيدنا رخيلة بن ثعلبة رضي الله عنه وسيدنا رفاعة بن الحارث رضي الله عنه
وسيدنا رفعة بن رافع رضي الله عنه، وسيدنا رفعة بن عبد المنذر رضي الله عنه، وسيدنا رفعة بن أمر رضي الله عنه، وسيدنا زياد بن السكن رضي الله عنه، وسيدنا زياد بن أمر رضي الله عنه، وسيدنا زياد بن لبيد رضي الله عنه، وسيدنا زيد بن أسلم رضي الله عنه، وسيدنا زيد بن حارثة رضي الله عنه، وسيدنا زيد بن الخطاب رضي الله عنه، وسيدنا زيد بن المزين رضي الله عنه، وسيدنا زيد بن وديعة رضي الله عنه، وسيدنا زيد بن المعلى رضي الله عنه، وسيدنا صالح بن عمير رضي الله عنه، وسيدنا صالح بن مولى أبي حذيفة رضي الله عنه، وسيدنا السعيد بن عثمان بن مضعون رضي الله عنه، وسيدنا صبرة بن فاتك رضي الله عنه، وسيدنا سراقة بن عمرو رضي الله عنه، وسيدنا سراقة بن كعب رضي الله عنه، وسيدنا سعيد بن خولة رضي الله عنه، وسيدنا سعد بن خيثمة رضي الله عنه، وسيدنا سعد بن زيد رضي الله عنه، وسيدنا سعد بن الربيع رضي الله عنه، وسيدنا سعد بن سعيد رضي الله عنه، وسيدنا سعد بن السهر رضي الله عنه، وسيدنا سعد بن عبادة رضي الله عنه، وسيدنا سعد بن عبيد رضي الله عنه، وسيدنا سعد بن عثمان رضي الله عنه، وسيدنا سعد بن معاذ رضي الله عنه، وسيدنا سعد المولى حاتم رضي الله عنه، وسيدنا صفيان بن السن رضي الله عنه، وسيدنا سلمة بن أسلم رضي الله عنه، وسيدنا سلمة بن ثابت رضي الله عنه، وسيدنا سلمة بن سلامة رضي الله عنه، وسيدنا سلية بن قيس رضي الله عنه، وسيدنا سليم بن الحارث رضي الله عنه، وسيدنا سليم بن عمرو رضي الله عنه، وسيدنا سليم بن قيس رضي الله عنه، وسيدنا سليم بن حان رضي الله عنه، وسيدنا سماك بن سعد رضي الله عنه، وسيدنا سنان بن صيفي رضي الله عنه، وسيدنا سنان بن ابي سنان رضي الله عنه، وسيدنا سهل بن حنيف رضي الله عنه، وسيدنا سهل بن رافع رضي الله عنه، وسيدنا سهل بن عتيك رضي الله عنه، وسيدنا سهل بن قيس رضي الله عنه، وسيدنا سهيل بن وهب رضي الله عنه، وسيدنا سهيل بن رافع رضي الله عنه، وسيدنا ثواد بن رزين رضي الله عنه، وسيدنا ثواد بن عزية رضي الله عنه، وسيدنا صويبة بن حرملة رضي الله عنه، وسيدنا شجاع بن وهب رضي الله عنه، وسيدنا شريك بن أنس رضي الله عنه، وسيدنا شماس بن عثمان رضي الله عنه، وسيدنا صبيه المولى بن عسر رضي الله عنه، وسيدنا صفوان بن وهب رضي الله عنه، وسيدنا صيفي بن سواد رضي الله عنه، وسيدنا صهيب بن سنان رضي الله عنه، وسيدنا الضحاك بن حارثة رضي الله عنه، وسيدنا الضحاك بن عبد عمرو رضي الله عنه، وسيدنا الأمرة بن عمرو رضي الله عنه، وسيدنا الطفيل بن الحارث رضي الله عنه، وسيدنا الطفيل بن مالك رضي الله عنه، وسيدنا الطفيل بن نعمان رضي الله عنه، وسيدنا طلي بن عمير رضي الله عنه، وسيدنا عاصم بن ثابت رضي الله عنه، وسيدنا عاصم بن عدي رضي الله عنه، وسيدنا عاصم بن الوكيد رضي الله عنه، وسيدنا عاصم بن قيس رضي الله عنه، وسيدنا عقل بن البكيد رضي الله عنه، وسيدنا عمرو بن ربيعة رضي الله عنه، وسيدنا عمرو بن أمية رضي الله عنه، وسيدنا عمرو بن البكيد رضي الله عنه، وسيدنا عمرو بن سعد رضي الله عنه، وسيدنا عمرو بن سلمة رضي الله عنه، وسيدنا عمرو بن فهيرة رضي الله عنه، وسيدنا عمرو بن مخلد رضي الله عنه، وسيدنا عمرو بن السكن رضي الله عنه، وسيدنا عباد بن بشير رضي الله عنه، وسيدنا عباد بن قيس رضي الله عنه، وسيدنا عبادة بن الصامت رضي الله عنه، وسيدنا عبد الله بن قيس رضي الله عنه، وسيدنا عبد الله بن ثعلبة رضي الله عنه، وسيدنا عبد الله بن جبير رضي الله عنه، وسيدنا عبد الله بن جحش رضي الله عنه، وسيدنا عبد الله بن جد رضي الله عنه، وسيدنا عبد الله بن حمير رضي الله عنه، وسيدنا عبد الله بن الربيع رضي الله عنه، وسيدنا عبد الله بن رواحة رضي الله عنه، وسيدنا عبد الله بن زيد رضي الله عنه، وسيدنا عبد الله بن سراقة رضي الله عنه، وسيدنا عبد الله بن سلمة رضي الله عنه، وسيدنا عبد الله بن سهير رضي الله عنه، وسيدنا عبد الله بن سهير رضي الله عنه، وسيدنا عبد الله بن شريك رضي الله عنه، وسيدنا عبد الله بن طارق رضي الله عنه، وسيدنا عبد الله بن عمير رضي الله عنه، وسيدنا عبد الله بن عبد مناف رضي الله عنه، وسيدنا عبد الله بن رفضة رضي الله عنه، وسيدنا عبد الله بن عمير رضي الله عنه، وسيدنا عبد الله بن عمير رضي الله عنه، وسيدنا عبد الله بن قيس رضي الله عنه، وسيدنا عبد الله بن كعب رضي الله عنه، وسيدنا عبد الله بن مخرمة رضي الله عنه، وسيدنا عبد الله بن مسعود رضي الله عنه، وسيدنا عبد الله بن ملعون رضي الله عنه، وسيدنا عبد الله بن نعمان رضي الله عنه، وسيدنا عبد الرحمن بن جبر رضي الله عنه، وسيدنا عبد ربه بن هق رضي الله عنه، وسيدنا عبدة بن الحسحاس رضي الله عنه، وسيدنا عبس بن عامر رضي الله عنه، وسيدنا عيذ بن معيس رضي الله عنه، وسيدنا عبيد بن أوس رضي الله عنه، وسيدنا عبيد بن طيهان رضي الله عنه، وسيدنا عبيد بن زيد رضي الله عنه، وسيدنا عبيد بن أبي عبيد رضي الله عنه،
وسيدنا عبيدة بن الحارث رضي الله عنه وسيدنا عتبان بن مالك رضي الله عنه وسيدنا عتبة بن ربيعة رضي الله عنه وسيدنا عتبة بن عبد الله رضي الله عنه وسيدنا عتبة بن غزوان رضي الله عنه وسيدنا عثمان بن مضعون رضي الله عنه وسيدنا جلال بن النعمان رضي الله عنه وسيدنا عدي بن أبي الزغباء رضي الله عنه وسيدنا عصمة بن الحسين رضي الله عنه وسيدنا عسيمة بن الأشجعي رضي الله عنه وسيدنا عطية بن نويرة رضي الله عنه وسيدنا عقبة بن عامر رضي الله عنه وسيدنا عقبة بن عثمان رضي الله عنه وسيدنا عقبة بن وهب رضي الله عنه وسيدنا عقبة بن وهب رضي الله عنه وسيدنا عكاشة بن محصن رضي الله عنه وسيدنا عمار بن ياسر رضي الله عنه وسيدنا عمارة بن حزم رضي الله عنه وسيدنا عمارة بن زياد رضي الله عنه وسيدنا عمر بن إياس رضي الله عنه وسيدنا عمر بن الجموح رضي الله عنه وسيدنا عمر بن الحارث رضي الله عنه وسيدنا عمر بن الحارث رضي الله عنه وسيدنا عمر بن سراقة رضي الله عنه وسيدنا عمر بن أبي صرح رضي الله عنه وسيدنا عمر بن طلق رضي الله عنه وسيدنا عمر بن قيس رضي الله عنه وسيدنا عمر بن معبد رضي الله عنه وسيدنا عمر بن معاذ رضي الله عنه وسيدنا عمر بن ثعلبة رضي الله عنه وسيدنا عمير بن حرام رضي الله عنه وسيدنا عمير بن الهمام رضي الله عنه وسيدنا عمير بن عوف رضي الله عنه وسيدنا عمير بن أبي وقاص رضي الله عنه وسيدنا عوف بن الحارث رضي الله عنه وسيدنا عويب بن سعيدة رضي الله عنه وسيدنا عياض بن زهير رضي الله عنه وسيدنا غنام بن الخزرج رضي الله عنه وسيدنا الفاكه بن بشر رضي الله عنه وسيدنا فروة بن عمرو رضي الله عنه وسيدنا غطاء بن نعمان رضي الله عنه وسيدنا قدامة بن ملعون رضي الله عنه وسيدنا قطبة بن عامر رضي الله عنه وسيدنا قيس بن عمرو رضي الله عنه وسيدنا قيس بن محسن رضي الله عنه وسيدنا قيس بن مخلد رضي الله عنه وسيدنا كعب بن جماز رضي الله عنه وسيدنا كعب بن زيد رضي الله عنه وسيدنا لبزة بن قيس رضي الله عنه وسيدنا مالك بن أبي خولي رضي الله عنه وسيدنا مالك بن دخشم رضي الله عنه وسيدنا مالك بن ربيعة رضي الله عنه وسيدنا مالك بن رفاعة رضي الله عنه وسيدنا مالك بن عمرو رضي الله عنه وسيدنا مالك بن قدامة رضي الله عنه وسيدنا مالك بن مسعود رضي الله عنه وسيدنا مالك بن نميرة رضي الله عنه وسيدنا مبشر بن عبد المنذر رضي الله عنه وسيدنا مجذر بن زياد رضي الله عنه وسيدنا محرر بن عامر رضي الله عنه وسيدنا مفرز بن نضلة رضي الله عنه وسيدنا محمد بن مسلمة رضي الله عنه وسيدنا مدلاج بن عمرو رضي الله عنه وسيدنا مرصد بن أبي مرصد رضي الله عنه وسيدنا مستح بن أساسة رضي الله عنه وسيدنا مسعود بن أوسن رضي الله عنه وسيدنا مسعود بن خلدة رضي الله عنه وسيدنا مسعود بن ربيعة رضي الله عنه وسيدنا مسعود بن زيد رضي الله عنه وسيدنا مسعود بن سعد رضي الله عنه وسيدنا مسعود بن عبد سعد رضي الله عنه وسيدنا مصعب بن عمير رضي الله عنه وسيدنا معاذ بن جبل رضي الله عنه وسيدنا معاذ بن الحارث رضي الله عنه وسيدنا معاذ بن الصمه رضي الله عنه وسيدنا معاذ بن عمرو رضي الله عنه وسيدنا معاذ بن معيس رضي الله عنه وسيدنا معبد بن عباد رضي الله عنه وسيدنا معبد بن قيس رضي الله عنه وسيدنا معتب بن عبيد رضي الله عنه وسيدنا معتب بن عوف رضي الله عنه وسيدنا معتب بن قشير رضي الله عنه وسيدنا معقل بن المنذر رضي الله عنه وسيدنا معمر بن الحارث رضي الله عنه وسيدنا معني بن عدي رضي الله عنه وسيدنا معني بن يزيد رضي الله عنه وسيدنا معوذ بن الحارث رضي الله عنه وسيدنا معوذ بن رضي الله عنه وسيدنا المقداد بن الأسود رضي الله عنه وسيدنا مرير بن وبرة رضي الله عنه وسيدنا المنذر بن عمرو رضي الله عنه وسيدنا المنذر بن قدامة رضي الله عنه وسيدنا المنذر بن محمد رضي الله عنه وسيدنا مهجع بن صالح رضي الله عنه وسيدنا النذر رضي الله عنه وسيدنا النعمان بن العرج رضي الله عنه وسيدنا النعمان بن سنان رضي الله عنه وسيدنا النعمان بن عمرو رضي الله عنه وسيدنا النعمان بن عبد عمرو رضي الله عنه وسيدنا النعمان بن أبي خزمة رضي الله عنه وسيدنا النعمان بن عاصر رضي الله عنه وسيدنا النعمان بن مالك رضي الله عنه وسيدنا نعيمان بن عمرو رضي الله عنه وسيدنا نوفل بن عبد الله رضي الله عنه وسيدنا هانئ بن نيار رضي الله عنه وسيدنا هبيل بن وبرة رضي الله عنه وسيدنا هلال بن المعلى رضي الله عنه وسيدنا واقد بن عبد الله رضي الله عنه وسيدنا ودقة بن إياس رضي الله عنه وسيدنا وديعة بن عمرو رضي الله عنه وسيدنا وهب بن سعد رضي الله عنه وسيدنا وهب بن أبي صرح رضي الله عنه وسيدنا يزيد بن النخنس رضي الله عنه وسيدنا يزيد بن الحارث رضي الله عنه وسيدنا يزيد بن خزام رضي الله عنه وسيدنا يزيد بن رقيش رضي الله عنه وسيدنا يزيد بن السكن رضي الله عنه وسيدنا يزيد بن المنذر رضي الله عنه
وسيدنا أبي أيوب الخزرجي رضي الله عنه، وسيدنا أبي النعبد الخزرجي رضي الله عنه، وسيدنا أبي حبة اللوسجي رضي الله عنه، وسيدنا أبي حنة الخزرجي رضي الله عنه، وسيدنا أبي حبيب الخزرجي رضي الله عنه، وسيدنا أبي حذيفة المهاجري رضي الله عنه، وسيدنا أبي حسن الخزرجي رضي الله عنه، وسيدنا أبي خارجة الخزرجي رضي الله عنه، وسيدنا أبي خلاد الخزرجي رضي الله عنه، وسيدنا أبي خزيمة الخزرجي رضي الله عنه، وسيدنا أبي داود الخزرجي رضي الله عنه، وسيدنا أبي دجانة الخزرجي رضي الله عنه، وسيدنا أبي صبرة المهاجري رضي الله عنه، وسيدنا أبي صلية الخزرجي رضي الله عنه، وسيدنا أبي سلمة المهاجري رضي الله عنه، وسيدنا أبي سنان المهاجري رضي الله عنه، وسيدنا أبي شيخ الخزرجي رضي الله عنه، وسيدنا أبي سرمة الخزرجي رضي الله عنه، وسيدنا أبي لياح الأوسجي رضي الله عنه، وسيدنا أبي طلحة الخزرجي رضي الله عنه، وسيدنا أبي يقين الأوسجي رضي الله عنه، وسيدنا أبي قتادة الخزرجي رضي الله عنه، وسيدنا أبي قيس الخزرجي رضي الله عنه، وسيدنا أبي قبشة المهاجر رضي الله عنه، وسيدنا أبي لبابة الأوسجي رضي الله عنه، وسيدنا أبي مخشي المهاجر رضي الله عنه، وسيدنا أبي مرسد المهاجر رضي الله عنه، وسيدنا أبي مسعود البدري الخزرجي رضي الله عنه، وسيدنا أبي مليل الأوسجي رضي الله عنه، وسيدنا أبي الهيثم الأوسجي رضي الله عنه، وسيدنا أبي اليسر الخزرجي رضي الله عنه. أن تجعلنا وتجعل والدينا وأساتذتنا ومشايخنا وإخوتنا وأخواتنا وأزواجنا وأولادنا وذرياتنا وأحبابنا ومن حضروا في هذا المجلس الكريم خاصة، ومن أوصانا بالدعاء في هذا المجلس خاصة، في حماك الذي لا يرى وجوارك الذي لا يخفر ولا يضام، وبقايتك الكافية التي لا تدرك، وسترك الله الذي لا يهتك، وحسنك الشابخ المنيع، ووديعتك المصونة التي لا تضيع، وأن تضرب علينا وعلى من ذكرنا سرادقات حفظك وعنايتك، وتردينا وإياهم بكنفك وكلأتك ورعايتك، وأن تحبس عنا وعنهم شر الأشرار، وأن تحبس عنا وعنهم شر الأشرار، وأن تحبس عنا وعنهم شر الأشرار، وتحجبنا وإياهم بنور عظمتك من الظلمة والفجار، وأن تأقد عنا وعنهم كل لسان لا تغن بشر، وترد عنا وعنهم كل سهم رام بضر، وأن تعمي كل بصر إلينا وإليهم بالحسد رامق، وكل قلب لنا ولهم بالعداوة خافق، وأن تقهر من يريد قهرنا، وأن تقهر من يريد قهرنا، وأن تقهر من يريد قهرنا قهرا يمنعه الراحة والقرار، وتضيق عليه فصيح الأرض وواسع الأقطار، وأن تخرج كل مؤذ لنا عن دائرة العلم واللطف والمهل، وتغل أيدي أعدائنا، وتغل أيدي أعدائنا، وتغل أيدي أعدائنا، وتربط على قلوبهم ولا تبلغهم فينا اللمل، وأن تكفينا كل باغ وشامت، وأن تكفينا كل باغ وشامت، وتكون لنا عوضا عن كل هالك وفائت، وأن تعصمنا من شر الفتن والمحن، وتنقي قلوبنا، وتنقي قلوبنا، وتنقي قلوبنا من الحسد والأحقاد والإحن، وأن تذهب من السوء ما خلفنا، وأن تذهب من السوء ما خلفنا وأمامنا، وتبلغنا في الدارين أقصى مرامنا، وأن تحفنا، وأن تحفنا بألطافك الخفية في قواصر الأقضية ونوازل الأقدار، وتسحبنا معيتك الخفية
وتصحبنا معيتك الخفية في سائر التقلبات والأطوار في ليلنا ونهارنا وضعننا وأسفارنا ونومنا وقرارنا وعلانيتنا وإصرارنا. اللهم إنا نسألك بهم أن تجود علينا بعفوك الشامل لكل جأن وعقوق. اللهم إنا نسألك بهؤلاء السادات المذكورين المرضيين أن تجود علينا وعلى من ذكرنا بعفوك الشامل لكل جأن وعقوق وبرك المتناول كل بر وفاجر. ولا حق عليك لمخلوق وأن تغنينا عمن سواك وتمد عيشنا مدا وتمهد لنا في قلوب عبادك المؤمنين مدا وأن تقضي عنا الحقوق والدين ولا تكلنا إلى أنفسنا طرفة عين وأن تغفر لنا ذنوبنا وأن تغفر لنا ذنوبنا وأن تغفر لنا ذنوبنا وتطيب لنا كسبنا وتقيل عثراتنا وتتقبل أعمالنا وحسناتنا وتخرجنا من الظلمات إلى النور وتحول بيننا وبين المعاصي بأعظم جنة وأحسن سور وتجعل الإسلام منتهى رضائنا وتحيينا حياة طيبة معافين في ديننا ودنيانا لا آنسين من فضلك ورحمتك ولا مقنطين من عفوك ورأفتك وأن تصرف عنا ما يمازج كليتنا من الظلم والأغيار وتجبر قلوبنا الكثيرة بالظفر والانتصار وترزقنا الإنابة وحسن اليقين وترينا الدنيا كما أريتها عبادك الصالحين وأن لا تدع لنا في مجلسنا هذا ذنبا إلا غفرته ولا هما إلا فرجته ولا كربا إلا نفسته ولا مبطلا إلا عافيته ولا مريضا إلا شفيته ولا عدوا إلا دمرته ولا صحرا إلا أبطلته ولا غائبا إلا رددته ولا مسجونا إلا خلصته ولا علما إلا أنفعته ولا قلبا إلا طهرته ولا طفلا إلا ربيته ولا مرادا إلا أصلحته ولا دينا إلا أديته ولا دينا إلا أديته ولا دينا إلا أديته ولا داعيا إلا أجبته ولا سائلا إلا أعطيته ولا حاجة من حوائج الدنيا والآخرة هي لك رضا ولنا فيها صلاح إلا أعنتنا على قضائها ويسرت طرقها وأسبابها بأمداد ساداتنا الشهداء البدريين رضوان الله عليهم أجمعين في كل وقت وحين. رضي الله عن أهل البدرين شهداء عن أهل البدرين رضي الله عن الشهداء رضي الله عن أهل بدرين رضي الله عن الشهداء توصلنا ببسم الله وبالهادي رسول الله وكل مجاهد لله وأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي سلم الأمة من الآفات والنقم ومن هم ومن غم بأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله إلهي نجنا وكشف جميع أذية واصرف
مكائد العدا والطف بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي نفس الكرباء عن العاصين والعطباء وكل بلية ووباء بأهل البدر يا الله. صلاة الله سلام الله رسول الله. صلاة الله سلام الله على ياسين حبيب الله. فكم من حمية حصلت وكم من ذلة فصلت وكم من نعمة وصلت بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. وكم أغنيت ذا العسر وكم أوليت ذا الفقر وكم عافيت ذا الوزر بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله حبيب الله. لقد ضاقت على القلب جميع الأرض مع رحبي فأنج من البلاء الصعب بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. أتى إلى طالب الرفد وجل الخير والسعد فوسع منحة الأيدي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله حبيب الله. فلا تردد مع الخيبة بل اجعلنا على الطيبة أيا ذا العز والهيبة بأهل البدر يا الله. صلاة الله سلام الله رسول الله. صلاة الله سلام الله على ياسين حبيب الله. وإن تردد فمناتي لنيل جميع حاجاتي أيا جال الملمات بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله حبيب الله. إلهي اغفر وأكرمنا بنيل مطالب منا ودفع مساءات عنا بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. إلهي أنت ذو لطفي إلهي أنت ذو لطفي وذو فضل وذو عطفي. وكم من كربة تنفي بأهل البدر يا الله. صلاة الله سلام الله على طه رسول الله.
على ياسين حبيب الله وصل على النبي البر بلا حد ولا حصر وآل سادة غر وأهل البدر يا الله صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله يلا غنغل نيدوان കുറ്റങ്ങളെല്ലാം നീങ്ങുവാൻ സ്വർഗത്തിലൊന്നായി ചേരുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ദിക്റും സലാത്തും നിത്യമിൽ ചെയ്ത് ഖുശൂഉം സത്യമിൽ സത്തായ ഈമാനുള്ളതിൽ ബദരീങ്ങളെ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് കടം വീടി സന്തോഷിക്കുവാൻ കുടുംബങ്ങളിൽ ഗുണം ചെയ്യുവാൻ ഖൈറായ പാതയിൽ നീങ്ങുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സന്താന സൗഭാഗ്യത്തിനും സൗകര്യമുള്ളൊരു വീടിനും പ്രസവത്തിലെ എളുപ്പത്തിനും ബദരീങ്ങളെ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് പ്രഷറും പ്രമേഹം ഷുഗറതും അറ്റാക്ക് ക്യാൻസർ മുഴുവനും ശിഫ തന്ന ദീർഘായുസ്സിനും ബദരീങ്ങളെ തുണ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് കച്ചവടം കൃഷി മുഴുവനും ചെയ്യുന്ന ജോലിയിലൊക്കെയും ബദരീങ്ങളെ ബറക്കത്തിനാൽ റഹ്മത്ത് തായാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് എല്ലാ ബലാഉം ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ യമൈക്കാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ദണ്ണം വബാവസൂരിയും മറ്റുള്ള ദീനമടങ്കലും ബദരീങ്ങളെ ബറക്കത്തിനാൽ ശിഫയാക്കണം യാ റബ്ബനാ ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് ദഹ മൗതദ് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ ദഹ മൗതദ് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ ദഹ മൗതദ് കൂട്ടിടും
ഇബിലീസ് കൂസിനെ കാട്ടിടും നേരം ലഇനവനട്ടുവാൻ ബദരീങ്ങളെ തുണ റബ്ബനാ ലഇലാഹ ഇല്ലല്ലാഹു ലഇലാഹ ഇല്ലല്ലാഹു ലഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ മജ്‌ലിസ് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. സംഭാവന തന്നും അല്ലാതെയും എത്രയോ ആളുകൾ ഈ ഒരു മാസത്തിനിടക്ക് ഫോൺ വിളിച്ചും നേരിട്ടും അല്ലാതെയുമൊക്കെ ദുആ കൊണ്ട് വസിയ ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല സംഭാവന തന്നവരുടെയും അല്ലാത്തവരുടെയും ഈ മജ്‌ലിസിൽ നേറുന്ന മനസ്സുമായി വന്ന എത്രയോ ആളുകൾ പുറത്തിറങ്ങാൻ പറ്റാതെ വണ്ടിയിലിരിക്കുന്നവരുണ്ട്. ശക്തമായ വേദന സഹിച്ച് ബദരീങ്ങളെ വറക്കത്തുകൊണ്ട് മാറണമെന്ന് കരുതി ആന്തരികമായ അവയവങ്ങൾക്ക് കിഡ്നിക്കും വൃക്കക്കും ഹാർട്ടിനും അതുപോലെ ശരീരത്തിന്റെ ഉള്ളിലൊക്കെ വലിയ ബുദ്ധിമുട്ട് വന്ന് നീര് വന്ന് മുഴ വന്ന് വിഷമിക്കുന്ന ഉമ്മമാരും ഉപ്പമാരും പലരും മജ്‌ലിസിലുണ്ട്. വരാൻ പറ്റാത്തവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വതആല വന്നവർക്കെല്ലാം ബദരീങ്ങളുടെ ബറക്കത്തുകൊണ്ട് ശിഫാ കൊടുക്കുമാറാകട്ടെ. ദുആ കൊണ്ടേൽപ്പിച്ച എല്ലാവർക്കും അല്ലാഹു ആഫിയത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇനി ദുആ ചെയ്യാൻ പോവുകയാണ്. നിങ്ങളെ കയ്യിലൊക്കെ തേന്റെ കുപ്പി നമ്മുടെ മക്കള് കൊണ്ടുവന്ന് തരും. എല്ലാവരും ഒരു 100 രൂപ കൊടുത്ത് തേന്റെ കുപ്പി വാങ്ങണം. ഞാന് ഒരു ചെറിയ വിഷയം ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നത്തെ കാലത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതചര്യ അത് പഠിക്കാതെ മനസ്സിലാക്കാതെ ജീവിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ദീൻ എന്ന് പറഞ്ഞാൽ 4 വഹാബി കാക്കമാര് പറഞ്ഞതാണെന്ന് മനസ്സിലാക്കി അവരുടെ പിന്നാലെ കൂടി തോന്നിയതുപോലെ ദീൻ മനസ്സിലാക്കി വിശുദ്ധമായ ഖുർആനിലെ ആയത്തുകൾ ഏതെങ്കിലും വഹാബി പാതിരിമാർ എഴുതിവെച്ച പരിഭാഷകൾ നോക്കി വായിച്ച് അതാണ് സുന്നത്തെന്ന് മനസ്സിലാക്കി അതാണ് ഖുർആനെന്ന് മനസ്സിലാക്കി ദീനിൽ തെറ്റിദ്ധരിച്ചുപോയി. ദീന് മനസ്സിലാക്കി ജീവിച്ചു നടക്കുന്ന ആളുകൾ കയ്യിൽ 4 ക്യാഷ് കിട്ടുമ്പോഴേക്ക് പുത്തൻവാദത്തിലേക്കും പുത്തൻ ആശയത്തിലേക്കും എല്ലാം പോയി പണ്ഡിതന്മാരെയും മുൻകഴിഞ്ഞു പോയ അയ്മത്തുകളെയും എല്ലാവരെയും തെറി പറഞ്ഞ് ചീത്ത വിളിച്ച് മുഷീക്കാക്കി നടക്കുന്ന വഹാബികൾ അത് പല വിഭാഗം 8-ഉം 10-ഉം പിരിഞ്ഞ് നായ വെച്ചതുപോലെ പല വിഭാഗങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മുഷീക്കാക്കി കഴിയുന്ന ആളുകൾ അവർ വളരെ തന്ത്രപൂർവമാണ് നമുക്കിടയിൽ അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നത്. ചിലപ്പോൾ നോട്ടീസ് കൊണ്ടുവന്നു തരും, ചിലപ്പോൾ പുസ്തകം കൊണ്ടുവന്നു തരും, ചിലപ്പോൾ ഫ്രീ ആയി CD കൊണ്ടുവന്നു തരും. അങ്ങനെയെല്ലാം അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നു. യുക്തിയെ നോക്കിയിട്ട് ചില ആളുകൾ അതിൽ കൂടും. 4 കോളേജിൽ പോയിട്ട് തന്റെ സർട്ടിഫിക്കറ്റ് വാങ്ങി വരുമ്പോഴേക്ക് അവനാണ് വലിയതാണെന്ന് മനസ്സിലാക്കി, അവനെ കാര്യം തിരിയുന്നു മനസ്സിലാക്കി, 10 കൊല്ലവും 12 കൊല്ലവും കിതാബിന്റെ മുമ്പിൽ ഓതി പഠിച്ച പണ്ഡിതന്മാർക്ക് ഒന്നും തിരിയൂല എന്ന് മനസ്സിലാക്കി, പള്ളിയിലെ ഇമാമിനെയും പണ്ഡിതന്മാരെയും കുതിര കയറിയിട്ട് അവർക്ക് അങ്ങോട്ട് ക്ലാസ് കൊടുത്തിട്ട് ഖുർആനിന്റെ ബാഹ്യാർത്ഥം മാത്രം വെച്ച് വഹാബിയായി പോകുന്ന ആളുകൾ, അതിന്റെ പ്രതിഫലനങ്ങളാണ് ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഇന്ന് പോലും
വഹാബി ആശയങ്ങൾ പഠിച്ചുകൊണ്ട് അതിനെ ക്ലാസ് എടുത്തുകൊണ്ട് പോയ ആളുകൾ ഇന്ന് കാണാനില്ല. പേപ്പറിൽ വരുന്നു, അഡ്രസ് ഇല്ല. വീട്ടിൽ നിന്ന് പോയി മൂന്നും നാലും മാസമായി. എന്താണ്? രക്ഷിതാക്കന്മാരെ കരുതി അവന് മുമ്പ് കള്ള് കുടിച്ച് നടന്ന ആളായിരുന്നു, അവന് മുമ്പ് മോശപ്പെട്ട കൂട്ടുകെട്ടിലായിരുന്നു. ഇപ്പൊ താടി കുറച്ച് നീട്ടിയിട്ട് അങ്ങനെ സുന്നത്തൊക്കെ അനുസരിച്ച് ഖുർആനെ കൂടെ തുടങ്ങിയപ്പോ മോനെ നന്നായതല്ല എന്ന് മനസ്സിലാക്കി വെറുതെ വിട്ടുപോയൽ. പിന്നെ മനസ്സിലായത് അവൻ തീവ്രവാദം പഠിക്കാൻ പോയതായിരുന്നു. എന്തിന്റെ പേരിൽ? ഇസ്ലാമിന്റെ പേരിൽ തീവ്രവാദം പഠിക്കാൻ. ഇസ്ലാമിൽ തീവ്രവാദമുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീവ്രവാദം പഠിപ്പിച്ചിട്ടുണ്ടോ? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ല, അവിടുത്തെ സ്വഹാബത്ത് പഠിപ്പിച്ചിട്ടില്ല, താബിഈങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. അവരൊക്കെ നല്ല സാഹോദര്യത്തിന്റെ ഭാഷയാണ് പഠിപ്പിച്ചത് അല്ലേ? ചരിത്രം അതാണ് പറയുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സ്വഹാബിയാണ്. ആരാ? ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഒരിക്കൽ ഒരു വഴിയിലേക്ക് അങ്ങനെ പോകുമ്പോ ഒരാളെ കാണുന്നു, പ്രായമുള്ള ഒരു മനുഷ്യൻ. ഇസ്ലാമിക രാജ്യത്ത് അദ്ദേഹം ജീവിക്കുന്നു, മുസ്ലിമല്ല. അദ്ദേഹം ഇങ്ങനെ മറ്റ് ആളുകളോട് ക്യാഷ് ചോദിച്ച് ജീവിക്കുകയാണ്, അദ്ദേഹത്തിന് ജീവിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന്റെ വയറ്റിന്റെ വിശപ്പ് മാറാൻ വേണ്ടി. ഇത് ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ കണ്ടപ്പോ അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ നല്ല യുവാവായിരുന്ന കാലത്ത് നമ്മൾ നിങ്ങളിൽ നിന്ന് ടാക്സ് വാങ്ങിയിട്ടില്ലേ? എന്നിട്ട് എന്റെ ഭരണത്തിന്റെ കീഴിൽ നിങ്ങൾ ഇവിടെ പിച്ചു തന്നെ ജീവിക്കുകയോ? അത് പാടില്ല, നിങ്ങളത് ചെയ്യാൻ പാടില്ല. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ തന്റെ അനുയായികളെ വിളിച്ചുകൊണ്ട്, മുസ്ലിമീങ്ങളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബൈത്തുൽ മാലിൽ നിന്ന്, പൊതു ഖജനാവിൽ നിന്ന് സ്വത്തെടുത്തുകൊണ്ട് ഈ അമുസ്ലിമായ മനുഷ്യന് തിന്നാൻ കൊടുക്കണം. നമ്മുടെ നാട്ടിൽ പിച്ചതണ്ടി അദ്ദേഹം ജീവിക്കാൻ പാടില്ല, അന്തസ്സായി ജീവിക്കട്ടെ. ഇതായിരുന്നു ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച പാഠം. മറ്റുള്ളവർക്ക് പോലും കാരുണ്യം ചെയ്യണം. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കാരുണ്യം ചെയ്യുന്ന ആളുകളോട് രാജാധിരാജനായ അല്ലാഹു സുബ്ഹാനഹു വതആല കാരുണ്യം ചെയ്യും. ഇർഹമൂ മം ഫിൽ അർളി യർഹംകും മം ഫിസ്സമാ. ഭൂമിയിലുള്ള ആളുകൾക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യണം. ഇർഹമുൽ മുസ്ലിമീൻ എന്നല്ല ഹദീസിന്റെ വാചകം. മുസ്ലിമീങ്ങൾക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യണം എന്നല്ല, അത് മുസ്ലിമാകട്ടെ അമുസ്ലിം. ഭൂമിയിൽ വസിക്കുന്നവർക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യണം. അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എന്നാൽ യർഹംകും മൻ ഫിസ്സമാ, ആകാശലോകത്തിന്റെ അധിപനായ അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യും കേട്ടോ. കാരുണ്യത്തിന്റെ പാഠമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്, സ്നേഹത്തിന്റെ പാഠമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇതൊന്നും കാണാതെ, കാരുണ്യത്തിന്റെ ഹദീസുകൾ വായിക്കാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യത്തിൽ ജീവിക്കണമെന്ന് ഹദീസും ആയത്തും ഒന്നും കാണാതെ, ചില ആയത്തുകളും എല്ലാം ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടോ, ചില ആളുകൾ ഇസ്ലാമിനെ മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരെ വെടിവെച്ചു കൊല്ലാൻ വേണ്ടിയും ബോംബ് വെച്ചു കൊല്ലാൻ വേണ്ടിയും ആക്രമിക്കാൻ വേണ്ടിയുമെല്ലാം സമയം കണ്ടെത്തുമ്പോൾ, അല്ലെങ്കിൽ അക്കൂട്ടത്തിലേക്ക് ആകർഷിക്കപ്പെടുമ്പോൾ, എവിടെയാണ് പിഴവ് പറ്റിയതെന്നും അറിയോ രക്ഷിതാക്കളെ? നിങ്ങൾക്കറിയുമോ, മക്കൾക്ക് പഠിപ്പിക്കേണ്ട സമയത്ത് നിങ്ങൾ ദീനിന്റെ വിദ്യാഭ്യാസം കൊടുത്തോ? നല്ല ഉസ്താദുമാരുടെ അടുക്കൽ നിന്ന് കുട്ടികളെ പറഞ്ഞയച്ചുകൊണ്ട് മക്കൾക്ക് ദീനിന്റെ പാഠം പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ ഭാവിയിൽ നിങ്ങളുടെ മക്കളും ആ കൂട്ടത്തിൽ പോയേക്കാം. അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലേ, പല സ്കൂളുകളിലും റെയ്ഡ് നടന്നുപോയി അല്ലേ. ഞാനിവിടെ ആദ്യം പറഞ്ഞിരുന്നു, വഹാബി സ്കൂളിൽ നിന്ന് കുട്ടികളെ കൂട്ടാൻ പാടില്ല. അത് കേൾക്കാതെ 200-250 കുട്ടികളെ ഓരോ വർഷം കൊണ്ടുപോയി കൂട്ടാണ് വഹാബി സ്കൂളിൽ. ആര്? സുന്നികൾ. എന്താണ് കൂട്ടാനുള്ള കാരണം? മുറ്റത്ത് ഇന്റർലോക്കാണ്, പച്ച പുല്ല് വിരിച്ചിട്ടുണ്ട്, കളിക്കാനുള്ള ഗ്രൗണ്ട് ഉണ്ട്. അതെല്ലാം മനസ്സിലാക്കിയിട്ട് രക്ഷിതാവേ, എന്റെ മോനെ വഹാബികളെ സ്കൂളിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ, ജമാഅത്തെ ഇസ്ലാമിക്കാരെ സ്കൂളിൽ കൂട്ടിയിട്ടെങ്കിൽ, തീവ്രവാദികളെ സ്കൂളിൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ, സലഫികളെ സ്കൂളിൽ കൂട്ടിയിട്ടെങ്കിൽ, മക്കളെ
പത്തു വർഷം കഴിയുമ്പോ ആ മക്കളൊക്കെ ആ സ്കൂളിൽ നിന്ന് സലഫി ആശയങ്ങൾ പഠിച്ചുകൊണ്ടോ സലഫിന്റെ ആളുകളായി മാറിയിട്ടോ മറ്റുള്ളവരെ ഭീഷണിപ്പെടുത്താനും മറ്റുള്ളവരെ ആക്രമിക്കാനുമല്ലേ സലഫികൾ എന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വഹാബികളുടെ പാരമ്പര്യം എന്താണ്? അല്ലേ, സൗദി അറേബ്യയിൽ കാലങ്ങൾക്ക് മുമ്പ് എത്രയോ മഖാമുകൾ കാണാമായിരുന്നു, കുബ്ബകൾ കാണാമായിരുന്നു. അല്ല, അതെല്ലാം തട്ടിപ്പൊളിച്ചത് ആരാണ്? വഹാബികളല്ലേ. ഇന്ന് കാണുന്ന ISI എന്ന് പറയുന്ന ഒരു തീവ്രവാദ സംഘടന നിങ്ങൾ കേട്ടിട്ടില്ലേ? ആ സംഘടനകൾ എത്രയെത്ര മഹാന്മാരുടെ മക്ബറകളാണ് വെടിപൊട്ട് പൊട്ടിച്ചത്, അല്ലേ? വെടിപൊട്ടിച്ചിട്ടും ബോംബ് വെച്ചിട്ടും മഹാന്മാരുടെ മക്ബറകൾ തകർക്കുന്ന ആളുകളാണ് ISI. അതിന്റെ പിൻഗാമികൾ കേരളത്തിലുണ്ടെങ്കിൽ ആരാണ്? പുത്തൻവാദികളാണ്. സുന്നികൾക്കതൊന്നും അറിയൂല. അതുകൊണ്ടാണ് സുന്നത്ത് ജമാഅത്തിൽ കൂടണം, സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കണം, മക്കൾക്ക് ആ വിദ്യാഭ്യാസം കൊടുക്കണം. ബാപ്പമാര് വലിയ വലിയ സുന്നിയായിട്ട് പള്ളി വന്ന് ഇരുപേരൊക്കെ തറാവി നിസ്കരിച്ച് പേരക്കുട്ടിനെയും മോനെയും വഹാബികളെ സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടിയാൽ നിന്റെ സമ്പത്തിന്റെ പേരും പറഞ്ഞ് എന്റെ മകൻ വലിയ സ്കൂളിലെ പഠിക്കുന്ന പേരും പറഞ്ഞ് കിബിറ് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്കൂളിന്റെ സൗകര്യം നോക്കിയിട്ട് വഹാബികളെ സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടിയാൽ ആ കുട്ടി പത്തു കൊല്ലം കഴിഞ്ഞ് വരുമ്പോ ഒരു വഹാബിയായി വരും കേട്ടോ. ഉമ്മ എന്താണ് പള്ളിയിൽ പോകാത്തതെന്ന് ചോദിക്കും കേട്ടോ. ചിലപ്പോൾ വഹാബികളെ സ്കൂളിൽ പോകുന്ന കുട്ടി വാഹനത്തിൽ കയറുമ്പോൾ ദിക്ര ചൊല്ലുന്നുണ്ടാകും, ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നുണ്ടാകും. മക്കളെ, അതുങ്ങൾക്കൊരു കാര്യം മനസ്സിലാക്കണം. ആദ്യമായിട്ട് ഒരു മനസ്സൊരു മനുഷ്യനെ ക്ലിയർ ആകേണ്ടത് ഈമാനാണ്. ഈമാന് ക്ലിയർ ആകാതെ എത്ര അമര് ചെയ്തിട്ടും കാര്യമില്ല, എത്ര ദിക്ര ചൊല്ലിയിട്ടും കാര്യമില്ല. ആദ്യം ഈമാൻ ഉറക്കണം. ബഹുമാനപ്പെട്ട ഇബ്നു മാജ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അബല്ലാഹു അൻ യഖ്ബല അമല സാഹിബി ബിദഅത്തിൻ ഹത്താ യദഅ ബിദഅതഹു. പുത്തൻവാദി, പുത്തനാശയക്കാരൻ അവന്റെ പുത്തൻവാദം ഒഴിവാക്കുന്നത് വരെ അല്ലാഹു അവന്റെ അമൽ സ്വീകരിക്കൂല. ഇതെല്ലാം ഹദീസിൽ വന്നതാണ്. ഇക്കോലത്തിൽ ഒരു കുട്ടി വഹാബിയായി പോയാൽ ആ കുട്ടി വഹാബി ആശയം പഠിച്ചിട്ട് ധാരാളം ദിക്റു ചൊല്ലിയിട്ടോ അല്ലെങ്കിൽ സുന്നത്ത് നിസ്കരിച്ചിട്ടോ ഒന്നും കാര്യമാകുന്നില്ല. എന്റെ മോൻ സുന്നിയുടെ മദ്രസയിൽ പോയി, സുന്നിയുടെ സ്കൂളിൽ പോയിട്ട് ദിക്റു ചൊല്ലിയിട്ടില്ലെങ്കിലും വേണ്ടിയില്ല. ആ മോൻ സുന്നിയായിട്ട് ജീവിച്ചാൽ തന്നെ കുറച്ച് അമല് കൊണ്ട് തന്നെ രക്ഷപ്പെട്ടു പോകും. വഹാബി സ്കൂളിൽ പോയിട്ട് വഹാബിയായി മാറി രാവും പകലും ഒന്നായിട്ട് പള്ളിയിൽ ഇത്തിക്കാഫിരുന്ന നിസ്കാരത്തിലും ബാത്തിലും നോമ്പിലും കൂടിയാലും ആ മകൻ രക്ഷപ്പെടാൻ പോകുന്നില്ല. അതുകൊണ്ട് രക്ഷിതാക്കൾ മനസ്സിലാക്കിക്കോ, നിങ്ങള് ഈമാന് പോക്കറ്റടിക്കുന്ന നൂതനാശയക്കാര് സലഫികളോ അക്കൂട്ടരുമായി അതൊരു ബന്ധം സ്ഥാപിക്കാൻ പാടില്ല, വിവാഹ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല, അവരെ സ്കൂളിൽ കൊണ്ടുപോയി കൂട്ടാൻ പാടില്ല, അവരുമായി ചങ്ങാത്തം പാടില്ല. ഇതൊക്കെ ഉണ്ടായാൽ നിങ്ങളുടെ ഈമാനും അറിയാതെ പോക്കറ്റടിച്ചു പോകും കേട്ടോ. അല്ലാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതിന് നന്നായി ശ്രദ്ധിക്കണം. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി വരുന്നുണ്ട്. കാരണം ഈ 10-18 ആളുകളെ ഇവിടുന്ന് കാണാതെയായപ്പോൾ എങ്ങോട്ടാ പോയത്? അല്ലാഹുവേലം കൂടിയോ കൂടിയോ അറിയ. എന്നാലും വീട്ടിൽ നിന്ന് രക്ഷിതാക്കളോട് പറയാതെ ഒരു കുട്ടി പോകുമ്പോ അത് അഥവോ അഥവകേടോ എന്ന് എല്ലാവർക്കും അറിയും. പോറ്റി വളർത്തി ഉമ്മാനോടും ബാപ്പാനോടും പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. എങ്ങോട്ട്? അല്ലാഹുവേലം ISIലേക്കാണെന്ന് പറയപ്പെടുന്നു. അല്ലാഹു റസൂലുവേലം നമുക്കറിയൂല എങ്ങോട്ടാ പോയതെന്ന്. എന്തായാലും പോക്ക് ശരിയല്ല. അവർ പഠിച്ചതും പഠിപ്പിച്ചതും സലഫി ആശയങ്ങളാണ്. അതുകൊണ്ട് അമ്മാര് അതുപോലെയുള്ള ആശയങ്ങളിൽ ഒന്നും പെടാതെ നമ്മുടെ ഈമാൻ മാത്രം കാത്തു സൂക്ഷിച്ചാൽ പോരാ. ഊ അംഫുസക്കും വഅഹലീകും നാറ, നിങ്ങളെ സൂക്ഷിക്കണം, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ വീട്ടുകാർ, അവരെയെല്ലാം സൂക്ഷിക്കണം. അല്ലാതെ സ്വന്തം കാര്യം മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് മക്കൾ എന്തെങ്കിലും ആയിക്കോട്ടെ ഞാനിങ്ങനെ പോകുന്നു എന്ന് വേറെ ജീവിച്ചാൽ ഉമ്മ അള്ളാഹു നാളെ നിങ്ങളെ വെറുതെ വിടൂല, ഉപ്പ നിങ്ങൾ അള്ളാഹു വെറുതെ വിടൂല. നല്ലതുപോലെ ശ്രദ്ധിക്കണം. അതുപോലെയുള്ള മോശപ്പെട്ട എല്ലാ കൂട്ടുകെട്ടുകൊട്ടും നമ്മുടെയും നമ്മുടെ മക്കളെയും കാത്തുരക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ബദരിയ മജ്‌ലിസ് ഇവിടെ സ്ഥാപിച്ചത് ഈമാൻ സലാമത്താക്കുവാൻ വേണ്ടിയാണ്. വഹാബികളെ ശുറിൽ നിന്ന് ഈമാൻ സലാമത്താക്കുവാൻ വേണ്ടിയാണ്. ഇൻഷാ അല്ലാഹ് നാളെ രാത്രി പേരോട് ഉസ്താദിന്റെ മകൻ ഉപ്പാപ്പാന്റെ അബ്ദുല്ലാഹി ഹദ്ദാദ് തങ്ങളുടെ ആണ്ട് നേർച്ചയിൽ ഇവിടെ സംസാരിക്കും.
വലിയ പണ്ഡിതനാണ്. ആ പ്രഭാഷണത്തിലേക്ക് നിങ്ങൾ എല്ലാവരും ക്ഷണിക്കുന്നു. നിങ്ങളെ കയ്യിൽ തേന്റെ കുപ്പി എത്തുമ്പോ എല്ലാവരും ഒരു കുപ്പി വാങ്ങണം, 100 രൂപ സംഭാവന കൊടുത്തിട്ട്. എനിക്കല്ല, ഇവിടെ നമ്മുടെ ദർസില് 25 കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പോ ആ കുട്ടികൾക്ക് ഇപ്പോ വേണ്ടതുപോലെയുള്ള സൗകര്യങ്ങൾ ഇവിടെ കിടക്കാനേ ഇല്ല. അവർക്ക് ഭക്ഷണം കൊടുക്കണം, എല്ലാമുണ്ട്, ചെലവുണ്ട്, ബിൽഡിങ്ങിന്റെ പണി നടക്കുന്നുണ്ട്. സൗകര്യമില്ലാത്തത് കൊണ്ട് ആദ്യം ഒന്ന് വാറപ്പുടേണ്ടതുണ്ട്. അതിലേക്കായിരിക്കും മുത്തല്ലിമീങ്ങളുടെ ദർസിന്റെ ഹിഫ്ദിന്റെ ചെലവിലേക്കായിരിക്കും നിങ്ങളുടെ ആ സംഭാവന പോകല് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാഅല്ലാഹ് നമുക്ക് ദുആ ചെയ്ത് അവസാനിപ്പിക്കാം. വആഖിറ ദുആവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സഹോദരന്മാരെ, ദുആയിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാവരുടെ കയ്യിലും കുപ്പിയുണ്ട്. ഇൻഷാഅല്ലാഹ് ദുആ കഴിഞ്ഞ് തങ്ങള് മന്ത്രി ചോദി തരുന്നതാണ്. സ്ത്രീകൾ അവരുടെ കയ്യിലുള്ള കുപ്പി അവർ തന്നെ സൂക്ഷിച്ചു കൊണ്ടുപോകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഒരു കാരണവശാലും സ്ത്രീ പുരുഷന്മാർ കലർന്നുകൊണ്ടുള്ള യാത്ര ആയിപ്പോകരുത്, ഇവിടെ നിന്ന് മടക്കമായി പോകരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനായ തങ്ങൾ പറഞ്ഞതുപോലെ അൽഹംദുലില്ലാ ഇപ്പോൾ തുടക്കമെന്ന നിലക്ക് 10-25 മേലെ കുട്ടികൾ പഠിക്കുന്ന ദർസും ഹിഫുളുമായി അൽഹംദുലില്ലാ ഈ മദ്രസിന്റെ മുകളിലുള്ള പകുതി വരെ ബാർത്തുകൊണ്ടുള്ള സൗകര്യത്തിലാണ് ഉള്ളത്. അതിപ്പോൾ മതിവരാത്തത് കൊണ്ട് വീണ്ടും ബാക്കി ഭാഗത്തേക്ക് ബാർപ്പിന്റെ പണി തുടക്കം കുറിച്ചിരിക്കുകയാണ്. പോരാ അവർക്കുള്ള ഭക്ഷണത്തിന്റെയും അതുപോലെ എല്ലാറ്റിനുള്ള ആ സൗകര്യങ്ങളൊക്കെ ആവശ്യമുണ്ട്. നിങ്ങളൊക്കെ ഇതുവരെ സഹകരിച്ചവരാണ്, സഹായിച്ചവരാണ്. വീണ്ടും ആ വിഷയങ്ങളിലൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് സഹായിക്കണം. അള്ളാഹു നമ്മയെ സഹായിക്കുമാറാകട്ടെ. തങ്ങളവർകൾ എപ്പോഴും എല്ലാ സമയത്തും നിങ്ങളെ ആ ദുആയിൽ ഉൾപ്പെടുത്തുകയാണ്. പലപ്പോഴും പല സ്ഥലത്തും ഞാൻ കേട്ടിട്ടുണ്ട്, ഈ സ്ഥാപനത്തിനെയും ഈ ദർസിനെയും മുത്തഅല്ലിമീങ്ങളെയും സഹായിക്കുന്ന ആളുകൾക്ക് പ്രത്യേകമായി തങ്ങളുടെ ദുആയിൽ ഉൾപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ സഹായിച്ചവർ തന്നെയാണ്. വീണ്ടും നിങ്ങളുടെ ആ മനസ്സറിഞ്ഞുകൊണ്ടുള്ള സഹായം ഈ പദ്ധതികളിലൊക്കെ ആവശ്യമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തി ഈ മജ്ലിസിൽ വന്നു പോയ പലരും ഒരുപാട് നല്ല നല്ല സന്തോഷത്തിന്റെ വാർത്തകളാണ് പലരുടെ വായിൽ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്ര കുത്തിച്ചിരിയുന്ന മഴയായാലും എത്ര ദൂരത്തായാലും ഇവിടെ നിന്നൊക്കെ രാത്രി മജ്ലിസ് കഴിഞ്ഞ് പോകാൻ പറ്റാത്ത ഒരുപാട് ഉമ്മമാര് ഒരുപാട് സഹോദരന്മാർ വിഷമിക്കുന്നത് കാണുന്നു. പക്ഷേ ഞങ്ങൾക്ക് തോന്നുന്നു അടുത്ത മജ്ലിസിൽ ഒരു കാരണവശാലും അവര് വരൂല, കാരണം പോകാൻ സൗകര്യമില്ല എന്നൊക്കെ മനസ്സിലാക്കി ഞങ്ങൾ ചിന്തിക്കുന്നു. പക്ഷേ അതല്ല, വരുന്ന ആളുകൾ വീണ്ടും വീണ്ടും ഈ മജ്ലിസിൽ വന്നുകൊണ്ട് അവരൊക്കെ ഒരുപാട് നേട്ടങ്ങൾ കരസ്ഥമാക്കി കൊണ്ടുപോവുകയാണ്. അള്ളാഹു ഖിയാമത്ത് നാളെ വരെ നിലനിർത്തി തരുമാറാകട്ടെ. ഇൻഷാഅല്ലാ നാളെ അസർ നിസ്കാരം മുതൽ തുടങ്ങുന്ന ആ വിരുദുൽ ലത്തീഫും ഹദ്ദാദ് തങ്ങളുടെ മൗലൂദും ഇൻഷാഅല്ലാ എല്ലാം നടക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് അസറിന്റെ സമയത്ത് തന്നെ എല്ലാവരും വരണം. നേരത്തെ പറഞ്ഞതുപോലെ ഹജ്ജാജിമാർക്കുള്ള പ്രത്യേകമായ കൂട്ടു പ്രാർത്ഥന കൃത്യം 5 മണിക്ക് ഇവിടെ വെച്ചുകൊണ്ട് നടക്കുന്നു. അതിലും എല്ലാവരും പങ്കെടുക്കുക. മഗ്രിബിന്റെ ശേഷം നടക്കുന്ന അതിവിശാലമായ ഹദ്ദാദ് തങ്ങളുടെ ജീവിത ചരിത്രം തങ്ങൾ പലപ്പോഴും പറയുന്നു. ഹദ്ദാദ് തങ്ങളുടെ ആണ്ട് ഇതുവരെ ഒരാളും നടത്തിയതായി കേട്ടിട്ടില്ല. അത് ശരി തന്നെയാണ്. ഇതുവരെ ഏതെങ്കിലും ഒരു പള്ളിയിലോ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിലോ ഹദ്ദാദ് തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ടുള്ള ഒരു നേർച്ച അല്ലെങ്കിൽ ഒരു വാർഷികം നടന്നത് ഇതുവരെ കേട്ടിട്ടില്ല. അൽഹംദുലില്ലാ ഇപ്പോൾ പല ഭാഗത്തും അത് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട തങ്ങൾക്ക് അതൊരു സന്തോഷമാണ്. കാരണം ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഹദ്ദാദ് തങ്ങളുടെ നേർച്ച കൊണ്ടാടുമ്പോ പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്, പലരും പലതും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓരോ ഉപ്പമാരുടെ പേര് പറഞ്ഞുകൊണ്ട് നേർച്ച നടത്താൻ തുടങ്ങിയാൽ, വാർഷികം നടത്താൻ തുടങ്ങിയാൽ ഇത് എവിടെ എത്തും എന്നൊക്കെ ചോദിച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ പല ഭാഗത്തും തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാ നമ്മുടെ പള്ളികളിലൊക്കെ ഹദ്ദാദ് ഉണ്ട്. ഹദ്ദാദിന്റെ ഷെയ്ഖ് ആരാണ്, ചെല്ലിയാലുള്ള നേട്ടം എന്താണ് എന്നൊക്കെ മനസ്സിലാക്കുന്ന നല്ലൊരു വിശാലമായ പ്രഭാഷണം നാളെ മഗ്‌രിബിന്റെ ശേഷം പേരോട് ഉസ്താദിന്റെ പ്രിയപ്പെട്ട മകൻ ഇവിടെ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ ഇൻഷാ അള്ളാ നിങ്ങൾ ഇന്ന്
ഇന്ന് വന്നതുപോലെ നാളെയും എല്ലാ പരിപാടിയിലും പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. മറ്റന്നാൾ ഇൻഷാല്ലാ രാവിലെ മുതൽ വൈകുന്നേരം വരെ മൊഗ്രാൽ പുത്തൂർ സെക്ടർ SSF സാഹിത്യോത്സവം നടക്കുകയാണ്. അതിലും സൗകര്യമുള്ള ആളുകളൊക്കെ പങ്കെടുക്കണമെന്ന് അറിയിക്കുന്നു. ഇൻഷാല്ലാ കാസർഗോഡ് ജില്ലാ SYS വക SYS കീഴിലായി ആഗസ്റ്റ് 15 ചട്ടഞ്ചാലിൽ വെച്ചുകൊണ്ട് സ്വാതന്ത്ര്യദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വലിയ വിശാലമായ റാലി അടക്കമുള്ള വലിയൊരു സമ്മേളനം നടക്കുന്നു. എല്ലാവരെയും ആ മഹത്തായിരിക്കുന്ന പരിപാടിയിൽ നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ പരിപാടിയാണെന്ന് മനസ്സിലാക്കി എല്ലാവരും ആ SYS ആഗസ്റ്റ് 15 വൈകുന്നേരം ചട്ടഞ്ചാലിൽ എത്തണമെന്ന് അറിയിച്ചുകൊണ്ട് ഇൻഷാല്ലാ ദുആയിലേക്ക് പ്രവേശിക്കുക. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده اللهم لك الحمد حمدا دائما بدوامك وباقيا ببقائك وخالدا بخلودك يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك سبحانك لا نحصي ثناء عليك انت كما اثنيت على نفسك فلك الحمد حتى ترضى اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم صلى الله عليه وعلى آله وصحبه حق قدره ومقداره العظيم രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ റഹ്മാനെ പാപികളായ ദോഷികളായ ആഖിർ സമാനിലെ ചണ്ടിച്ചവരുകളായ ഞങ്ങൾ റബ്ബേ ഈ മജ്‌ലിസിൽ ഇവിടെ ഒരുമിച്ച് കൂടിയത് നീ പൊരുത്തപ്പെട്ട നിന്റെ ഔലിയാക്കളായ ബദരീങ്ങൾ സ്മരിക്കാൻ വേണ്ടിയാണ് റബ്ബേ. അവരെ തവസ്സുലാക്കി നിന്നോട് ചോദിക്കാൻ വേണ്ടിയാണ് റബ്ബേ. ഞങ്ങളെ ഈ ഇജ്തിമാ കബൂല് ചെയ്യണം അല്ലാ, ഈ മജ്‌ലിസ് സ്വീകരിക്കണം അല്ലാ റബ്ബേ. നിങ്ങൾ ഇവിടെ ചൊല്ലിയതും പറഞ്ഞതും ചെയ്തതുമായ എല്ലാ നല്ല കാര്യങ്ങളും ചെയ്ത സദഖകളും വലിയ ദിക്റുകളും ഓതിയ ഖുർആനുകളും പറഞ്ഞ ഇൽമു വാദുകൾ എല്ലാം നീ പൊരുത്തപ്പെട്ട ഒരു അമലായി ഞങ്ങൾ നിന്ന് സ്വീകരിക്കണം റഹ്മാനെ, സ്വീകരിക്കണം റഹ്മാനെ റബ്ബേ. അതിന്റെ എല്ലാ മിസ്ലു സവാബിന് ഹംഗള ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ആ റൗളയിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ റബ്ബേ. അവിടത്തേക്ക് സന്തോഷമുള്ള മജ്‌ലിസാക്കി ഞങ്ങൾ ഈ മജ്‌ലിസ് മാറ്റി തരണമല്ലാ, അവിടത്തേക്ക് സന്തോഷമായി കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ ഈ ചെറിയ മജ്‌ലിസ് മദീനത്തെ പൂന്തോപ്പിയിരുന്നു കൊണ്ട് ഞങ്ങളെ ഹബീബ് കാണുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട് റബ്ബേ. റബ്ബേ അവിടത്തേക്ക് സന്തോഷം കൊടുക്കണം അല്ലാ റബ്ബേ. അവിടുത്തെ പൊരുത്തം നീ ഞങ്ങൾക്ക് നൽകണം അല്ല, അവിടുത്തെ ജീവാറ നൽകണം അല്ല, അവിടുത്തെ ശഫാഅത്ത് നൽകണം അല്ല, അവിടുത്തെ കാരുണ്യത്തിന് ഓട്ടം നൽകണം റഹ്മാനെ റബ്ബേ. അവിടുത്തെ ശഫാഅത്ത് ഞങ്ങളെ പെടുത്തണം അല്ല, അവിടത്തോടുള്ള മഹബത്ത് ഞങ്ങൾക്ക് ഏറ്റിത്തരണം റഹ്മാനെ. ആ മഹബത്ത് ഇഷ്കും മജ്ദുവാക്കി നീ മാറ്റിത്തരണം അല്ലാ, മാറ്റിത്തരണം റഹ്മാനെ. അവിടത്തോടുള്ള മഹബത്ത് കൊണ്ടും ഇഷ്ഖ് കൊണ്ടും ഞങ്ങളെ നീ വിജയിപ്പിക്കണം റഹ്മാനെ, വിജയിപ്പിക്കണം റഹ്മാനെ. ആ ഇഷ്ഖ് ഏറ്റി ഏറ്റി റബ്ബേ ഇഷ്ഖിന്റെ ആ കടലിൽ മുങ്ങിക്കുളിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം അല്ലാ. ഞങ്ങളെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബേ അവിടുത്തെ നീ ഞങ്ങൾക്ക് പല പ്രാവശ്യം കാണിച്ചു തരണം റഹ്മാനെ. റബ്ബേ ഈ ജീവിതത്തിൽ പല പ്രാവശ്യം ഞങ്ങൾക്ക് ഞങ്ങളെ ഹബീബിനെ കടിച്ചു തരണം അല്ല. 1400 വർഷങ്ങൾക്കിപ്പുറം ജീവിക്കുന്ന ആശുദ്ധീങ്ങളാണ്, ദോഷികളാണ് റഹ്മാനെ. റബ്ബെ പാവങ്ങളായ ഞങ്ങൾക്ക് നിന്റെ ഹബീബിനെ കാണാനുള്ള കണ്ണു നൽകണം അല്ല, അതിന് ഞങ്ങളെ കണ്ണിനെ പാകപ്പെടുത്തി തരണം റഹ്മാനെ. അവിടത്തോടുള്ള മഹബ്ബത്ത്
എത്തിയേച്ച് ആ റൗദയുടെ മുറ്റത്തേക്ക് ഞങ്ങൾ എത്തിച്ചു തരണം റഹ്മാനെ. അവിടെ പോയൊന്ന് സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് സലാം പറയാൻ, സലാം പറയുമ്പോൾ മടക്കുന്നത് കേട്ട് എത്രയോ ആശീർവാദങ്ങളുണ്ട്. ഞങ്ങൾക്ക് കേൾക്കാനും തൗഫീഖ് നൽകണം റഹ്മാനെ, തൗഫീഖ് നൽകണം റഹ്മാനെ. റബ്ബെ പാവങ്ങളായ ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണം അല്ലാ. കിബ്ര ഹസദിനെ യൗജു ബസ്മത്ത് ഷഹവത്ത് വാലയുള്ള മനസ്സിനെ ബാധിക്കുന്ന രോഗങ്ങൾ ക്യാൻസറുകൾ റബ്ബേ നീ ശിഫയാക്കണം റഹ്മാനെ. ഞങ്ങളുടെ മനസ്സ് ക്ലിയർ ആക്കണം അല്ലാ. ഈമാൻ ഏറ്റി തരണം അല്ലാ. ഇഖ്ലാസ് ഏറ്റി തരണം അല്ലാ. ഖുശൂഉ ഏറ്റി തരണം അല്ലാ. റബ്ബേ നിന്റെ ത്വാഅത്തിലുള്ള ജീവിതം നൽകി ഞങ്ങൾ അനുഗ്രഹിക്കണം അല്ലാ. റബ്ബേ നിന്റെ ത്വാഅത്തിലുള്ള ജീവിതമാക്കണം അല്ലാ. പാവങ്ങളായ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ചെറുതും വലുതുമായ എത്രയോ തെറ്റുകുറ്റങ്ങൾ വന്നുപോയവരാണ് അല്ലാ, സംഭവിച്ചു പോയവരാണ് റഹ്മാന്. റബ്ബേ ബദരീങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്യുന്ന ഈ മജ്‌ലിസിൽ റബ്ബേ അവർ തവസ്സുലാക്കി ദുആ ചെയ്യുന്ന മജ്‌ലിസാണ്. ഇവിടെ വെച്ച് ഞങ്ങൾ നിന്നോട് സമ്മതിക്കുന്നു. ജീവിതത്തിൽ പലതും ഞങ്ങളെ പക്കൽ നിന്ന് വന്നുപോയിട്ടുണ്ട് റബ്ബേ. എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കണം അല്ലാ. ഞങ്ങൾ അറിഞ്ഞതുണ്ട് അറിയാത്തതുണ്ട് റബ്ബേ, എല്ലാം പൊറുക്കണം റഹ്മാനെ. എല്ലാം അറിയുന്ന നാഥാ, വളരെ വ്യക്തമായി ഞങ്ങളെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്ന അല്ലാ, ഞങ്ങളെ എല്ലാ പാളിച്ചകളും വീഴ്ചകളും നീ പൊറുക്കണം റഹ്മാനെ, നീ പൊറുക്കണം റഹ്മാനെ. ഹറാമുകളെ തൊട്ട് ദൂരയാക്കണം അല്ലാ. ഹിഫ്ളുള്ള ജീവിതം നൽകണം അല്ലാ. ഇബ്ലീസിന്റെ ഷെറിൽ നിന്ന് കാത്തു രക്ഷിക്കണം റഹ്മാനെ. ആ പഹയന്റെ ഷെറിൽ പെട്ടിട്ട് ഹറാമില് മുങ്ങിക്കുളിക്കുന്ന ജീവിതം നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളെ നീ സലാമത്താക്കണം റഹ്മാനെ, നീ സലാമത്താക്കണം റഹ്മാനെ, നീ സലാമത്താക്കണം റഹ്മാനെ. നിന്നെ മറന്നിട്ടുള്ള ജീവിതം നൽകി ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. ഈ നശിച്ചു പോകുന്ന ദുനിയാവിൽ റബ്ബേ ദുനിയാവിന്റെ ആളുകളാക്കി ഞങ്ങളെ മാറ്റരുത് റഹ്മാനെ. ദുനിയാവിലെ താൽക്കാലിക സുഖത്തിന്റെയും രസത്തിന്റെയും ആഡംബരത്തിന്റെയും പിന്നാലെ കൂടുന്നവരാക്കി ഞങ്ങളെ മാറ്റരുത് റഹ്മാനെ. റബ്ബേ അറ്റമില്ലാത്ത ലോകമാണ് പരലോകം, അവിടെ ഞങ്ങൾക്ക് സന്തോഷം നൽകണം അല്ലാ. പരാജയപ്പെടുത്തരുത് റഹ്മാനെ. റബ്ബേ പാവങ്ങളായ ഞങ്ങളെ മുഹിബ്ബീങ്ങളെ ദുആ കൊണ്ടേൽപ്പിച്ചവർ, സ്നേഹിച്ചവർ, സഹായിച്ചവർ, മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങളെ, സഹോദര സഹോദരിമാർ, ആരെയും നീ വെറുക്കല്ല അല്ലാ, നീ കോപിക്കല്ല അല്ലാ, തമ്മാടികളെ കൂട്ടത്തിൽ പെടുത്തല്ല അല്ലാ, മുനാഫിക്കീങ്ങളെ കൂട്ടത്തിൽ പെടുത്തല്ല അല്ലാ, ഫാസിക്കീങ്ങളെ കൂട്ടത്തിൽ പെടുത്തല്ല അല്ലാ, വ്യഭിചാരികളക്കല്ല അല്ലാ, കള്ളുകുടിയന്മാരാക്കല്ല അല്ലാ, കട്ട കളിക്കുന്നവരാക്കല്ല അല്ലാ, ഷീട്ട് കളിക്കുന്നവരാക്കല്ല അല്ലാ, കഞ്ചാഹ് വലിക്കുന്നവരാക്കല്ല അല്ലാ. റബ്ബേ മോശപ്പെട്ട കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നവരാക്കരുത് റഹ്മാനെ. ഞങ്ങളെ ഈമാൻ നീ സലാമത്താക്കി തരണം റഹ്മാനെ. നിന്റെ സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തണം അല്ലാ. നിന്നെ കുറിച്ചുള്ള ബോധവും ഇഷ്കും മാരിഫത്തും ഞങ്ങളെ മനസ്സിലുണ്ടാക്കി തരണം റഹ്മാനെ. ആരിഫീങ്ങളെ ലിസ്റ്റില് ഞങ്ങളെയും എഴുതി ചേർക്കണം റഹ്മാനെ, ഞങ്ങളെ പെടുത്തണം റഹ്മാനെ. റബ്ബേ പാവങ്ങളായ ഞങ്ങളെ മനസ്സിന്റെ ഉള്ളിൽ നൂറുകൂട്ടം പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ട് റബ്ബേ. ബദരിയ മജ്‌ലിസ് വന്ന് ദുആ ചെയ്യുന്ന ആയിരക്കണക്കായ ആളുകളും നേരിട്ട് വന്നും ദുആ കൊണ്ടേൽപ്പിച്ചു റബ്ബേ. ഫോൺ ചെയ്തും ഇവിടെ വരാൻ പറ്റവരും പറ്റാത്തവരും റബ്ബേ പല ആളുകളും ബദരിയങ്ങളെ തവസ്സുലാക്കി ദുആ ചെയ്യുമ്പോ നീ ജാബിച്ചു തരുമെന്നുള്ള പ്രതീക്ഷയില് പാവപ്പെട്ട എന്നോട് റബ്ബേ മോശക്കാരനായ നിസ്സാരക്കാരനായ എന്നോട് ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. സദസ്സിലെത്തയോ മുഅ്മിനീങ്ങളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട് റബ്ബേ. മഹാന്മാരെ ബർക്കത്തുകൊണ്ട്, മുത്തഅല്ലിമീങ്ങളെ ബർക്കത്തുകൊണ്ട്, ഹാഫിളീങ്ങളെ ബർക്കത്തുകൊണ്ട് റബ്ബേ, സദാത്തുക്കളെ ബർക്കത്തുകൊണ്ട്, അലിമീങ്ങളെ ബർക്കത്തുകൊണ്ട് റബ്ബേ, ഞങ്ങളെ പ്രയാസങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചു തരണം റഹ്മാനെ. ഞങ്ങളെ വിഷമങ്ങൾ നീ മാറ്റിത്തരണം അല്ലാ. ദുആ കൊണ്ടേൽപ്പിച്ചവർ അല്ലാത്തവർ റബ്ബേ, ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ ഇവിടെ പറഞ്ഞവർ, എല്ലാവരുടെയും പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണം അല്ലാ. പ്രശ്നങ്ങൾക്ക് നീ പരിഹാരം കാണിച്ചു കൊടുക്കണം റഹ്മാനെ. ബുദ്ധിമുട്ടുകൾ നീ അവസാനിപ്പിക്കണം അല്ലാ. ബാധ്യതകൾ നീ വീട്ടിക്കൊടുക്കണം റഹ്മാനെ. കടങ്ങള് റബ്ബേ വലിയ കടക്കാരാക്കി ആരെയും മാറ്റല്ല അല്ലാ. ഉള്ള കടങ്ങൾ നീ വീട്ടിത്തരണം റഹ്മാനെ.
റബ്ബേ ഞങ്ങളെ മയ്യത്ത് കണക്കാരന്റെ മയ്യത്താക്കരുത് റഹ്മാനെ. റബ്ബേ മരിച്ചു പോകുന്നതിന് മുമ്പ് എല്ലാ ബാധ്യതകളും ഹക്കടപാടുകളും വീട്ടി മരിപ്പിക്കണം അല്ലാഹ്. റബ്ബേ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം അല്ലാഹ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിന്നിട്ടുണ്ട് കണക്കാരന്റെ മയ്യത്ത്. റബ്ബേ അക്കൂട്ടത്തിലേക്കൊന്നും ഞങ്ങളെ പെടുത്തരുത് റഹ്മാനെ. ഞങ്ങൾക്ക് ഇസ്സത്തുള്ള ജീവിതം നൽകണം അല്ലാഹ്. ഇസ്സത്തുള്ള ജീവിതം നൽകണം അല്ലാഹ്. ഞങ്ങളെ മനസ്സിന്റെ ഉള്ളിലുള്ള ഹലാലായ മുറാദുകൾ ഞങ്ങൾക്ക് ഖൈറായത് ഹാസിലാക്കി തരണം റഹ്മാനെ. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ഖൈറായത് സഫലീകരിച്ചു തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങൾക്ക് നിന്നോടല്ലാതെ ചോദിക്കാനും പറയാനുമില്ല. നീയല്ലാതെ ഞങ്ങൾക്ക് മറ്റൊരിലാഹില്ല. റബ്ബേ നിന്നോടല്ലാതെ ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾക്ക് യാചിക്കാനും ചോദിക്കാനും കൈനീട്ടാനും ഉള്ളത് രാജാതിരാജനായ നിന്നോട് മാത്രമാണ്. റബ്ബേ ഞങ്ങൾ തവസ്ര ചെയ്താലും ഇസ്തിഗാസ ചെയ്താലും സഹായിക്കുന്നവൻ നീയാണ് എന്നാണ് ഞങ്ങളെ വിശ്വാസം. റബ്ബേ നിനക്കല്ലാതെ ഒന്നും കൊടുക്കാൻ കഴിയൂല. നിനക്കല്ലാതെ ഒന്നും പിടിക്കാനും കഴിയൂല. റബ്ബേ എല്ലാവിധ ഖൈറിന്റെ വാതിലും തുറന്നു തരണം റഹ്മാനെ. ഇസ്സത്തിന്റെ വാതിൽ തുറന്നു തരണം റഹ്മാനെ. ബർക്കത്തിന്റെ വാതിൽ തുറന്നു തരണം റഹ്മാനെ. റബ്ബേ ഞങ്ങളെ സ്നേഹിച്ചവരെ നീ സ്നേഹിക്കണം അല്ലാഹ്. ഞങ്ങളെ സഹായിച്ചവർ ഞങ്ങളെ സ്ഥാപനത്തെ സഹായിച്ചവർ റബ്ബേ. സ്ഥാപനത്തിന്റെ പദ്ധതിയുമായി കേരളത്തിലും കർണാടകയിലുമുള്ള സ്ഥാപനങ്ങളുമായി സഹകരിച്ച എത്രയോ ആളുകൾ സ്വദേശത്തും വിദേശത്തുമുണ്ട്. അതിനുവേണ്ടി എത്രയോ അധ്വാനിച്ചവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, സഹകരിക്കുന്നവരുണ്ട്. ഖൈറിന്റെ വാതിലിനെ ഫത്ഹാക്കി കൊടുക്കണം അല്ലാഹ്. ബർക്കത്ത് എത്തിക്കൊടുക്കണം അല്ലാഹ്. ഞങ്ങൾക്ക് ഇസ്സത്തുള്ള ജീവിതം നൽകണം അല്ലാഹ്. ഹിമ്മത്തുള്ള ജീവിതം നൽകണം അല്ലാഹ്. ആഫിയത്തുള്ള ജീവിതം നൽകണം അല്ലാഹ്. ബർക്കത്തുള്ള ജീവിതം നൽകണം അല്ലാഹ്. കുടുംബത്തിൽ ബർക്കത്ത് ഏറ്റിത്തരണം റഹ്മാനെ. ബിസിനസ്സിൽ ബർക്കത്ത് ഏറ്റിത്തരണം അല്ലാഹ്. ജോലിയിൽ ബർക്കത്ത് ഏറ്റിത്തരണം അല്ലാഹ്. ഞങ്ങളെ ഇൽമിലും സംഇലും ബസറിലും നീ ബർക്കത്ത് ഏറ്റിത്തരണം റഹ്മാനെ. ഞങ്ങളെ സ്ഥാപനങ്ങളിൽ, ഞങ്ങളെ വാഹനങ്ങളിൽ ഞങ്ങൾക്ക് നീ തന്ന എല്ലാ നിഅമത്തിലും ബർക്കത്ത് ഏറ്റിത്തരണം റഹ്മാനെ. ബറക്കത്തില്ലാത്തത് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാഹ്. റബ്ബെ ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം അല്ലാഹ്. എത്രയോ രോഗികൾ ഈ മജ്ലിസിൽ വന്നിട്ടുണ്ട്. ക്യാൻസർ ഉള്ളവരുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറ്റാത്തവരുണ്ട്, ട്യൂമർ ബാധിച്ചവരുണ്ട്, ഉറക്കില്ലാത്തവരുണ്ട്. റബ്ബെ കിഡ്നി ഫെയിലായവരുണ്ട്, രണ്ട് കിഡ്നിയും ഫെയിലായവർ, ഉറക്കക്ക് പ്രശ്നങ്ങൾ വന്നവര്, മൂത്രത്തിന്റെ അസുഖമുള്ളവര്, ഹാർട്ട് ബ്ലോക്ക് ആയവര്, അറ്റാക്ക് വരുന്നവർ, ഹാർട്ടിന് ഹോൾസ് ഉള്ളവർ. റബ്ബെ പലരും വന്ന് ഈ മജ്ലിസിൽ വന്ന് ബദരീകളെ തവസ്സലാക്കി കൈ ഉയർത്തുന്നു. നീ ഖായിബാക്കരുത് റഹ്മാനെ. റബ്ബ് നിന്റെ റഹ്മത്ത് മാത്രമാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ. ഞങ്ങൾക്ക് നിന്നോട് ചോദിക്കാനുള്ള അർഹതയില്ല. എന്നാലും കൊടുക്കാൻ നീ മതിയായവനാണല്ലോ അതാ. നിന്റെ റഹ്മത്ത് എല്ലാവർക്കും വിശാലപാടല്ല അതാ. ഞങ്ങളെ കുറ്റങ്ങളൊക്കെ പുറത്തു വന്നിട്ട് റബ്ബേ ഞങ്ങളെ പ്രയാസങ്ങൾ മാറ്റിത്തരണം അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കി തരണം റഹ്മാനെ. ഹാർട്ടിന് അസുഖമുള്ളവരുടെ ശിഫ കൊടുക്കണം അല്ല. വൃക്കക്ക് പ്രശ്നം വന്നവരുടെ ശിഫ കൊടുക്കണം അല്ല. കിഡ്നി ഫെയിലായവരുണ്ട്, ചെറിയ മക്കളടക്കം. റബ്ബേ ഇന്നും വന്ന് ദുആ കൊണ്ടേൽപ്പിച്ചു, നീ ശിഫ കൊടുക്കണം റഹ്മാനെ. ക്യാൻസർ ബാധിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തവര്, ഉറക്ക് വരാത്തവര്, റബ്ബേ നീ ശിഫ കൊടുക്കണം അല്ല. തൈറോയിഡ് ബാധിച്ച ഒരു ഉമ്മാക്ക് വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ചു, റബ്ബേ നീ സലാമത്ത് കൊടുക്കണം റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം അല്ലാ. ഓപ്പറേഷനിൽ സുഖത്തിലായി കൊടുക്കണം റഹ്മാനെ. റബ്ബെ വാദം പിടിച്ചു കിടക്കുന്നവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. ക്യാൻസർ ബാധിച്ചു കിടക്കുന്നവരുടെ ശിഫ കൊടുക്കണം അല്ലാ. റബ്ബെ അറ്റാക്ക് വന്നവരുടെ ശിഫ കൊടുക്കണം റഹ്മാനെ. ഹാർട്ടിന് ഹോൾസ് ഉള്ള ഒരു സ്ത്രീ, ഒരു ഉമ്മാക്ക് വേണ്ടി, ഒരു ഉപ്പാക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ചവരുണ്ട്. റബ്ബെ നീ ശിഫ കൊടുക്കണം റഹ്മാനെ. ഞങ്ങൾക്ക് ആഫിയത്ത് നൽകണം അല്ലാ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളുടെ കാരണമായി മാരക രോഗങ്ങളൊക്കെ ഞങ്ങൾ അടിച്ചാക്കരുത് റഹ്മാനെ. റബ്ബെ മാറാ രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കല്ല അല്ലാ. റബ്ബേ നിന്റെ റഹ്മത്തിലാണ് ഞങ്ങൾക്ക് പ്രതീക്ഷ. ഞങ്ങൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ കാരണം നിന്റെ റഹ്മത്തിന് പിൻവലിക്കരുത് റഹ്മാനെ, പിൻവലിക്കരുത് റഹ്മാനെ. റബ്ബേ കഴിഞ്ഞ മാസം മജ്ലിസിൽ എത്രയോ സ്ക്വയർ ഫീറ്റിന് വേണ്ടി സംഭാവന നൽകിയ ഒരു ഉമ്മ ഈ മജ്ലിസ് തുടങ്ങുന്നതിന്റെ അല്പം മുമ്പ് മരണപ്പെട്ടെന്ന് പറഞ്ഞു. ആ ഉമ്മാന്റെ പരലോകം സന്തോഷത്തിലായി കൊടുക്കണം റഹ്മാനെ. റബ്ബേ ക്യാൻസർ ആയിരുന്നു,
ആ ജീവിതകാലം എത്രയോ വിഷമങ്ങൾ സഹിച്ച് ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ജീവിച്ച ആ ഉമ്മാന്റെ ആ രോഗകാലങ്ങളെല്ലാം ദോഷങ്ങൾ പൊറിപ്പിച്ചു കൊടുക്കുന്നതാക്കണം അല്ലാ. അതിന്റെ പകരം ഈ പരലോകത്ത് നല്ല സുഖം കൊടുക്കണം റഹ്മാന്, സുഖം കൊടുക്കണം റഹ്മാന്. ആ ഉമ്മാന്റെ സദഖ, ആ മക്കളെ സദഖ നീ ഖബൂല് ചെയ്യണം റഹ്മാന്. കുടുംബത്തിന് സമാധാനം കൊടുക്കണം അല്ലാ. നിങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം റഹ്മാന്. മക്കളെ തമ്മാടികളാക്കരുത് റഹ്മാന്. മക്കളെ ആരും നിങ്ങളെ വിഷളാക്കരുത് റഹ്മാന്. ഞങ്ങളെയും ഞങ്ങളെ മക്കളെയും മുഹിബീങ്ങളെയും പുത്തൻവാദികളാക്കരുത് റഹ്മാന്. തീവ്രവാദികളാക്കരുത് റഹ്മാന്. തീവ്രവാദ സംഘടനകളിലേക്ക് പോകുന്നവർ ഞങ്ങളെ കൂട്ടത്തിൽ നിന്നോ ഞങ്ങളെ മുഹിബീങ്ങളെ കൂട്ടത്തിൽ നിന്നോ ഉണ്ടാക്കരുത് റഹ്മാന്. അപ്പൊ നിന്റെ ഹബീബിന്റെ പേരിൽ വരുന്ന, ഇസ്ലാമിന്റെ പേര് പറഞ്ഞു വരുന്ന അതുപോലെയുള്ള എല്ലാ തീവ്രവാദികളെ തൊട്ടും ഞങ്ങളെ സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ നാടിനെ സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ നാട്ടിൽ എത്രയോ ആളുകൾ പലവിധ മതസ്ഥർ താമസിക്കുന്നു, എല്ലാവരെയും സലാമ ഞങ്ങൾക്കിടയിൽ എല്ലാ സമയത്തും ഐക്യമുണ്ടാക്കണം റഹ്മാന്, ഐക്യമുണ്ടാക്കണം റഹ്മാന്. മനസ്സമാധാനമുള്ള ജീവിതം നൽകണം അല്ലാ. മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ മക്കളെ കൊടുക്കണം അല്ലാ. കല്യാണം ശരിയാകാത്തവർക്ക് വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട് റബ്ബേ. ബദരിയാ മജ്‌ലിസിൽ എത്രയോ കല്യാണം ശരിയാക്കിയ അനുഭവങ്ങൾ ഇന്നും വന്നിട്ട് പറഞ്ഞു റബ്ബേ. ബദരിയങ്ങളെ ബറക്കത്ത് പ്രദേശത്ത് വന്ന് സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്. ശരിയാക്കി കൊടുക്കണം അല്ലാ, ശരിയാക്കി കൊടുക്കണം അല്ലാ. റബ്ബേ ഖൈറായ ജീവിതത്തിന്റെ മാർഗങ്ങൾ തുറന്നു തരണം അല്ലാ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി കൊടുക്കണം റഹ്മാന്. വിസ ശരിയാകാനുള്ളവർക്ക് ശരിയായി കൊടുക്കണം അല്ലാ. വിസ ശരിയായി അവിടെ പോയവർക്ക് ഖൈറായ ജോലിയുടെ മാർഗങ്ങൾ തുറന്നു കൊടുക്കണം അല്ലാ. ശമ്പളം കിട്ടാതെ വിഷമിക്കുന്നവരുടെ ശിവ കൊടുക്കണം റഹ്മാന്. ഒരു അറബിക്ക് വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ച് റബ്ബേ ആ സഹോദരനായ ബുദ്ധിമുട്ടിലാണ്, നല്ല ആഫിയത്ത് കൊടുക്കണം അല്ലാ, ആഫിയത്ത് കൊടുക്കണം റഹ്മാന്. എന്ത് സുഖമാണെങ്കിലും ശിഫയാക്കണം അല്ലാ. റബ്ബേ ഞങ്ങൾക്കും ഞങ്ങളെ മുഹിബി ൾക്കും പറഞ്ഞവർക്കുമുള്ള ഷുഗർ പ്രഷർ കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങൾ എല്ലാം ശിഫയാക്കണം അല്ലാ. ശരീരത്തിന്റെ പല ഭാഗത്തുമുള്ള വേദനകൾ മുഴകൾ എല്ലാം ശിഫയാക്കണം റഹ്മാന്. മാറാത്ത വയറുവേദന തലവേദന കൊണ്ട് കഷ്ടപ്പെടുന്നവർ ശിഫ കൊടുക്കണം റഹ്മാന്. ഡിസ്കിന് പ്രശ്നം വന്ന ഒരു സഹോദരിക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ടേൽപ്പിച്ച്, അങ്ങനെ എത്രയോ ആളുകൾ ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്. റബ്ബേ നീ ശിഫ കൊടുക്കണം അല്ലാ. മുട്ടിന് പ്രശ്നം കണ്ടവന് ശിഫ കൊടുക്കണം അല്ലാ. റബ്ബേ സോറിയാസ് വന്ന് വിഷമിക്കുന്നവന് ശിഫ കൊടുക്കണം റഹ്മാന്. ഡോക്ടർമാർക്ക് പോലും മനസ്സിലാകാത്ത രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെട്ട് എന്താണ് ഡോക്ടർമാർക്ക് പോലും പറയാൻ പറ്റുന്നില്ല. റബ്ബേ നിന്റെ റഹ്മത്തിലാണ് പ്രത്യേകിച്ച് ശിഫ കൊടുക്കണം റഹ്മാന്, ശിഫ കൊടുക്കണം റഹ്മാന്. സാഹിരിയങ്ങളെ സുഹൃ ഞങ്ങളെ കാക്കണം അല്ലാ. മാക്കരിയങ്ങളെ മക്കറിൽ നിന്ന് കാക്കണം അല്ലാ. ഹാസദീയങ്ങളെ ഹസദിൽ നിന്ന് കാക്കണം അല്ലാ. എല്ലാവിധ ഫിത്നകളെ തൊട്ടും ഷെറുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും ആപത്തുകളെ തൊട്ടും ഞങ്ങളെ എല്ലാവരെയും സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ രക്ഷിതാക്കളെ സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ മുഹിബീങ്ങളെ സലാമത്താക്കണം റഹ്മാന്. കത്തി മരിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുത് റഹ്മാന്. വെന്ത് മരിക്കുന്നവരെ കൂട്ടത്തിൽ പെടുത്തരുത് റഹ്മാന്. എത്രയോ രോഗികൾക്ക് വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ച് ഹോസ്പിറ്റലിലുള്ളവരുണ്ട് റബ്ബേ. ചെറിയ മുത്തഅല്ലിമുകൾ ഉസ്താദുമാർ കഴിഞ്ഞ ആഴ്ച നടന്ന ആ ആക്സിഡന്റിൽ ബുദ്ധിമുട്ടായവര് ആഫിയത്ത് കൊടുക്കണം റഹ്മാന്. ലക്ഷങ്ങളാണ് ചികിത്സക്ക് പറഞ്ഞിട്ടുള്ളത്, എന്നാലും റബ്ബേ പൈസ കൊടുത്താലും ഡോക്ടർമാർ 20% 15% മാത്രം പ്രതീക്ഷ പറഞ്ഞവർ ജീവനിൽ റബ്ബേ ആഫിയത്ത് കൊടുക്കണം അല്ലാ. റബ്ബേ ഞങ്ങളൊക്കെ വാഹനങ്ങളിൽ യാത്ര പോകുന്നവരാണ്, ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണം റഹ്മാന്. ചതഞ്ഞരഞ്ഞ് നടുറോഡിൽ കിടന്ന് പടഞ്ഞു മരിക്കേണ്ട ഗതികേടിലേക്കും ഞങ്ങളെ എത്തിക്കരുത് റഹ്മാന്. ഞങ്ങള് ബസ്സിന് പോകുന്നവരാണ്, ട്രെയിനിൽ പോകുന്നവരാണ്, കാറിൽ പോകുന്നവരാണ്, റിക്ഷയിൽ പോകുന്നവരാണ്, പല വാഹനത്തിലും കയറി യാത്ര ചെയ്യുന്നു. റബ്ബേ നടുറോട്ടിൽ കിടന്ന് മരിച്ച് പോസ്റ്റ് മോർട്ടം ചെയ്യേണ്ട ഗതികേടിലേക്ക് ഞങ്ങളെ എത്തിക്കരുത് റഹ്മാന്. ഞങ്ങളെ മരണം നന്നാക്കണം അല്ലാ. നീ സലാമത്ത് നൽകണം അല്ലാ, നീ സലാമത്ത് നൽകണം റഹ്മാന്. റബ്ബേ എത്രയോ ആളുകളെ വിഷമിക്കുന്നു, ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ കിടന്നിട്ട് ഹൈറായത് എളുപ്പത്തിലായി കൊടുക്കണം റഹ്മാന്. ഈമാൻ ഞങ്ങൾക്കും അവർക്കും സലാമത്താക്കണം അല്ലാ. വെന്ത് മരിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ പെടുത്തരുത് റഹ്മാന്. പ്ലെയിന് കത്തിഷ്ടി മരിക്കുന്നു, ഞങ്ങൾ കാക്കണം റഹ്മാന്. വള്ളത്തിൽ പോയി മരിക്കുന്നു, ഞങ്ങളെ കാക്കണം അല്ലാ. ബിൽഡിംഗ് പൊട്ടി വീണ് മരിക്കുന്നു വെട്ടുന്നു, ഞങ്ങളെ കാക്കണം അല്ലാ. ഞങ്ങളെ മുഹിബീങ്ങളെ കാക്കണം അല്ലാ. എല്ലാവിധ മോശപ്പെട്ട മരണങ്ങളെ തൊട്ടും റബ്ബേ അടങ്ങേറി പിടിക്കുന്ന പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന എല്ലാ മരണങ്ങളും
ഞങ്ങളെ തൊട്ടും ഞങ്ങളെ സലാമത്താക്കണം. അല്ലാ, പത്തു മാസം പൂർത്തിയായ സ്ത്രീകൾക്ക് വേണ്ടി ദുആ കൊണ്ടിരിപ്പിച്ചിട്ടുണ്ട്. സുഖപ്രസവം കൊടുക്കണം റഹ്മാനെ. എത്രയോ ആളുകൾക്ക് ഡോക്ടർമാര് ഓപ്പറേഷൻ പറഞ്ഞിട്ടുണ്ടാകും, പക്ഷെ നീ സുഖപ്രസവം കൊടുത്തത് എത്രയോ അനുഭവങ്ങളുണ്ട്. ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് സുഖപ്രസവം കൊടുക്കണം റഹ്മാനെ. ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ ആക്കി ബുദ്ധി നന്നാക്കി തരണം അല്ലാ. റബ്ബേ, ഇവിടെ പഠിക്കുന്ന മുത്തല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാര്, വലിയ പ്രയാസം സഹിച്ചിട്ട് ഒന്നും രണ്ടും മുത്തല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഉമ്മമാരുണ്ട് റബ്ബേ. അവരൊക്കെ നിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചാണ്, നിന്നോടുള്ള ദുആ പ്രതീക്ഷിച്ചാണ് റബ്ബേ. ആ ഉമ്മമാർക്ക് ബറക്കത്തുള്ള ജീവിതം കൊടുക്കണം റഹ്മാനെ. രോഗങ്ങൾ മാറ്റിക്കൊടുക്കണം അല്ലാ റബ്ബേ. ഭക്ഷണത്തിന് ക്യാഷ് തന്നിട്ടും മരുന്നിട്ടും എല്ലാതെയും സഹായിക്കുന്നവരുണ്ട്. ഇവിടെ സ്ക്വയർ ഫീറ്റിന് വേണ്ടി സഹായിച്ച എത്രയോ ആളുകളുണ്ട് റബ്ബേ. അവരുടെ സമ്പാദ്യത്തിന്റെ ഒരു ഭാഗം ദീനിന് വേണ്ടി തരുമ്പോൾ പകരം നിന്റെ റഹ്മത്തിലാണ് പ്രതീക്ഷ, പരലോകത്ത് കൂലിയാണ് പ്രതീക്ഷ. നീ ഖായിബാക്കരുത് റഹ്മാനെ, നീ ഖായിബാക്കരുത് റഹ്മാനെ. സ്നേഹിച്ച് സഹായിച്ച ഭക്ഷണം തന്നു തരുന്ന എല്ലാവർക്കും നീ ബർക്കത്ത് എത്തിക്കൊടുക്കണം അല്ലാ. ഭക്ഷണം കൊടുത്ത കാരണം കൊണ്ട് ആരെയും നീ പട്ടിണിക്കാക്കുകയില്ല. അവർക്കൊക്കെ നീ ബർക്കത്ത് എത്തിക്കൊടുക്കണം അല്ലാ. ഞങ്ങളെ ദർസിനെ നീ കാക്കണം റഹ്മാനെ, ഞങ്ങളെ ഹിഫുദിനെ കാക്കണം അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും കൊടുക്കണം അല്ലാ. ഉലമാ ദുന്യന്റെ കൂട്ടത്തിൽ, ഹിഫാദു ദുന്യന്റെ കൂട്ടത്തിൽ പെടുത്തരുത് റഹ്മാനെ. ഉഖറവിയായ ആലിമീങ്ങളും ഹാഫിദീങ്ങളും ആക്കണം അല്ലാ. ഉഖറവിയായ ആലിമീങ്ങളും ഞങ്ങളെ പൊടുത്തണം റഹ്മാനെ. ദുനിയാവിന്റെ ആളുകളാക്കി മാറ്റരുത് അല്ലാ. ദുനിയാവിലുള്ള ചെറിയ കാലത്തെ ജീവിതം അത് കുറച്ച് കഷ്ടത്തിനായാലും പ്രശ്നമല്ല, പരലോകത്ത് ഞങ്ങളെ കഷ്ടപ്പെടുത്തരുത് റഹ്മാനെ, കഷ്ടപ്പെടുത്തരുത് റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ട പലരും മരിച്ചു പോയി ഖബറിലാണ് റബ്ബേ. അവർക്ക് ഖബറിൽ സന്തോഷം കൊടുക്കണം റഹ്മാനെ. റബ്ബ് എത്രയോ ആളുകൾക്ക് വേണ്ടി ദുആ കൊണ്ടേൽപ്പിച്ചിട്ടുണ്ട്, അവർക്ക് ഖബറിൽ സന്തോഷമുള്ള ജീവിതം കൊടുക്കണം അല്ലാ. ഞങ്ങൾ ഇന്നോ നാളെയോ പോകാനുള്ളവരാണ്, ദുനിയാവിൽ കലാകാലം ജീവിക്കാനുള്ളവരല്ല. അത് ഈ 30 വയസ്സായാലും 29 വയസ്സായാലും 35, 40, 50, 10, 20 വയസ്സായാലും മരണത്തിന് വയസ്സ് തടസ്സമല്ല. പാവങ്ങളായ ഞങ്ങൾ എപ്പം മരിക്കുന്നതായാലും നീ പൊരുത്തപ്പെട്ട സ്ഥലവും സമയവും ഞങ്ങൾക്ക് കണ്ടെത്തണം റഹ്മാനെ, കാണിച്ചു തരണം റഹ്മാനെ. മോശപ്പെട്ട സ്ഥലത്ത് മോശപ്പെട്ട മരണത്തിനാക്കരുത് റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഞങ്ങളെ ഹബീബിനെ കാണാനുള്ള തൗഫീഖ് നൽകണം അല്ല. സ്വർഗത്തിന്റെ ഫോട്ടോ കാണാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. വിശുദ്ധമായ ഹറമിലേക്ക് ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ച എത്രയോ ആളുകളുണ്ട്. സന്തോഷത്തിന് പൂർത്തിയായി കൊടുക്കണം അല്ലാ. നീ കബൂലാക്കണം അല്ലാ. ആഫിയത്ത് കൊടുക്കണം റഹ്മാനെ. പാവങ്ങളായ ഞങ്ങൾക്കും വിദൂരമല്ലാത്ത ഭാവിയിൽ ആ വിശുദ്ധ ഹറമിന്റെ മുറ്റത്തേക്ക്, ഞങ്ങളെ ഹബീബിന്റെ ദർബാറിലേക്ക് ഞങ്ങളെ പല പ്രാവശ്യം എത്തിച്ചു തരണം റഹ്മാനെ. തടസ്സങ്ങൾ എന്തായാലും മാറ്റി തന്റെ ബ്രഹ്മനെ റബ്ബേ. അതിനു മുമ്പ് ഞങ്ങളെ കൊണ്ടുപോകരുത് അല്ലാ. വിശുദ്ധരായ ആളുകൾ, മഹാന്മാര് കാലുകുത്തിയ കാൽപാദം പതിഞ്ഞ വിശുദ്ധമണ്ണ്, അവിടേക്ക് ഞങ്ങൾ എത്തിക്കണം അല്ലാ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും മർലിയായ സിയാറത്തും മറ്റു അമാലുകളൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം റഹ്മാനെ. റബ്ബേ, അമൽ ചെയ്തിട്ട് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല, അമൽ കൊണ്ട് രക്ഷപ്പെടുമെന്നുള്ള വ്യാമോഹവുമില്ല. നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ സലാമത്താക്കണം അല്ലാ. ഞങ്ങളെ എല്ലാ നിസ്കാരവും മൂത്തും ഖുർആനും നോമ്പും സലാത്തും എല്ലാ സൽക്കർമ്മങ്ങളും സദഖകളും നിന്റെ പൊരുത്തത്തിന് വേണ്ടി ആക്കണം റഹ്മാനെ. റബ്ബേ, അതെല്ലാം നിന്റെ പൊരുത്തം കിട്ടിയാൽ അതിനേക്കാൾ വലിയൊരു കൂലി ഞങ്ങൾക്കില്ല. റബ്ബേ, ഞങ്ങൾക്ക്